ഈശ്വര സർവഭൂതാന രൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത, തത്പ്രസാദാത് പരം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈത്യശേഷേണ യഥേച്ഛസി തഥാ കുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഗുഹ്യതമ ശൃണുമേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതു വക്ഷ്യാമി തേ ഹിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു, മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്കെന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, അഹം ത്വാ സർവപാപോഭ്യോ മോക്ഷയിച്ഛാമി മാ ശുചഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം നേടുക. ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം തേന തപസ്കായ ന ഭക്തായ കഥാചന, ന ച ശുശ്രൂഷേവ വാച്യം ന ച ശുശ്രൂഷേവ വാച്യം ന ച മാം യോ അഭിസൂയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യ ഇദ പരമം ഗുഹ്യം മദ്ഭക്തേഷു ഭക്തി മയീം പരം കൃത്വാ മാമേ വൈശ്യത്യ സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമം രഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാത് ധന്യപ്രിയതരോ ഭുവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത്യേഷേത ജയം ഇമം ധർമ്മ്യം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധവാനനസൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്ത ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂയ തീണ്ടാതെയും
വിശ്വാസത്തോടുകൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിത്തേ ദശ്രുതം പാർത്ഥ ത്വയേകേ കൃണചേതസ കച്ചിത്തജ്ഞാന സമ്മോഹഃ പ്രണഷ്ടസ്തേ ധനഞ്ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹഃ കരിഷ്യേ വചനം തവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയോവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദാമിമ അശ്രുഷ്വം അദ്ഭുതം രോമഹർഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യാസപ്രസാദാത് ശ്രുതവാൻ ഏതദ്യുക്തമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാൽ കഥയത സ്വയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട കേൾക്കാനിട വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജൻ സംസ്മൃത്യ സംവാദം ഇമമത്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു. രാജാവേ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തച്ച സംസ്മൃത്യ രൂപമത്യുത്ഭുതം ഹരേഹി വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ബുദ്ധിർ ധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ബുദ്ധിർ ധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ബുദ്ധിർ ധ്രുവാനീതിർമതിർമമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ? ഇവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ? അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത് തത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസയോഗോ നാമ അഷ്ടദശോധ്യായഃ. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
സന്യാസത്തിന്റെ പരിപൂർണത എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരി ഓം തസ്സത് ഇതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ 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 രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ മാതാജി, മിനി മാതാജി. Hare Krishna, Hare Krishna. Thank you, Mataji. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. ഇത് ചൊല്ലട്ടെ ശ്രീമദ് ഭഗവത്ഗീതയുടെ ആരതി. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ജയ ഭഗവത്ഗീതേ, ജയ ഭഗവത്ഗീതേ. ഹരിഹിയ കമല വിഹാരിണി സുന്ദര സുപുനിതേ. ജയ ഭഗവത്ഗീതേ, ജയ ഭഗവത്ഗീതേ. ഹരിഹിയ കമല വിഹാരിണി സുന്ദര സുപുനിതേ. കർമ്മസുകർമ്മ പ്രകാശിനി കാമാസക്തിഹര തത്വജ്ഞാന വികാശിനി വിദ്യാ ബ്രഹ്മപര. ജയ ഭഗവത്ഗീതേ, ജയ ഭഗവത്ഗീതേ. ഹരിഹിയ കമല വിഹാരിണി സുന്ദര സുപുനിതേ. നിശ്ചല ഭക്തി വിദായിനി നിർമ്മല മലഹാരി ചരണരഹസ്യ പ്രദായിനി സംവിധി സുഖകാരി. ജയ ഭഗവത്ഗീതേ, ജയ ഭഗവത്ഗീതേ. ഹരിഹിയ കമല വിഹാരിണി സുന്ദര സുപുനിതേ. രാഗദ്വേഷ വിതാരിണി കാരിണി മോദ സദാ ഭവഭയഹാരിണി താരിണി പരമാനന്ദ പ്രദാ. ജയ ഭഗവത്ഗീതേ, ജയ ഭഗവത്ഗീതേ. ഹരിഹിയ കമല വിഹാരിണി സുന്ദര സുപുനിതേ. ആസുരഭാവ വിനാശിനി നാശിനി തവ രജനി ദേവീ സദ്ഗുണദായിനി ഹരിരസിഹാസജനി. ജയ ഭഗവത്ഗീതേ, ജയ ഭഗവത്ഗീതേ. ഹരിഹിയ കമല വിഹാരിണി സുന്ദര സുപുനിതേ. समता त्याग शिकावनी हरिमुख की वाणी सकल शास्त्र की स्वामिनी श्रुतियों की रानी. जय भगवद्गीते, जय भगवद्गीते. हरिकिय कमल विकारिणी सुंदर सुपुनिते. दयासुधा वर्षावनि मातृ कृपा कीजे हरिपद प्रेम प्रदान कर अपना कर लीजे. जय भगवद्गीते, जय भगवद्गीते. हरिहिय कमल विहारिणी सुंदर सुपुनिते. जय भगवद्गीते, जय भगवद्गीते. हरिहिय कमल विहारिणी सुंदर सुपुनिते. जय भगवद्गीते, जय भगवद्गीते. हरिहिय कमल विहारिणी सुंदर सुपुनिते. हरे कृष्ण माताजी, हरे कृष्ण. हरे कृष्ण. Thank you, Mataji. Hare Krishna. Hare Krishna. Hare Krishna. Dhanya Mataji. Hare Krishna. Hare Krishna. Dhanya Mataji. Hare Krishna. Hare Krishna. Hare Krishna. Dhanya Mataji.
Sita Krishna, Mataji, Hare Mataji. Krishna. Thank you everyone. Thank you very much. Hare Hare Krishna. Krishna. Hare Krishna. Hare Krishna, Hare Renu Mataji. Hare Krishna Hare Mataji. Krishna. Hare Krishna Dhanya Mataji. Hare പറഞ്ഞോളൂ Krishna, മാതാജി. Hare രേണു അമ്മേ Krishna. മാതാജി മാതാജി. ഹരേ കൃഷ്ണ പറഞ്ഞോളൂ കേട്ടോ. ഇന്ന് അവര് വെയിറ്റ് ചെയ്യണ്ടേന്ന്. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് 9 മണിക്ക് നമ്മുടെ അമ്മിണി മാതാജി ക്ലാസ്സിൽ കയറുന്നുണ്ട്. അമ്മിണി മാതാജി നമ്മുടെ ഹെഡാണ്. ലെവൽ 2 ക്ലാസ് ഒക്കെ എടുക്കുന്ന മാതാജിയാണ്. അപ്പൊ മാതാജിക്ക് നിങ്ങളോടൊപ്പം കുറച്ച് സമയം കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വരുന്നുണ്ട്. അപ്പം ആര് ക്ലാസ്സിൽ നിന്ന് ലെഫ്റ്റ് ആയി നമ്മുടെ ലെവൽ 2 ക്ലാസ്സിനെ കുറിച്ചും ഈ ക്ലാസ് ഇവിടെ തീരുന്നില്ല. ഒരു 1-2 ദിവസം കൂടെ എങ്ങനെ ഒരാഴ്ച നമുക്ക് ഈ ക്ലാസ് തുടരേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം കുറിച്ച് മാതാജി നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ഭക്തരും ലീവായി പോകരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. Hare ഹരേ Krishna. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്പ്രസാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Okay. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 18 ലാസ്റ്റ് ഡേ ആണ്, ലാസ്റ്റ് ലെസൺ ആണ്, ഏറ്റവും വലിയ ലെസൺ ആണ്. 78 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുന്ന മോക്ഷ സന്യാസ യോഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ലാസ്റ്റ് ലെസൺ ആണ്, ജ്ഞാനയോഗത്തിലെ ഭഗവത്ഗീതയുടെയും ലാസ്റ്റ് ലെസൺ ആണ്. ഓക്കെ, നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും കൃപാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് ഇന്ന് അനന്ത ചതുർദശിയാണ്. അനന്തശായി ആയിട്ടുള്ള ഭഗവാനെയും സാക്ഷാൽ അനന്തനെയും നമസ്കരിച്ചുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജ്ഞാനയോഗം എന്ന് പറയുന്ന സെക്ഷനാണ്. നമ്മൾക്കറിയാം 700 ശ്ലോകങ്ങളാണ്, 18 ലെസൺസ് ആണ് ഭഗവത്ഗീതയിലുള്ളത്, 700 ശ്ലോകങ്ങളാണ്. അതില് ലാസ്റ്റ് 6 ലെസൺസ് നമ്മൾ ജ്ഞാനയോഗം എന്ന് പറയുന്ന സെക്ഷനാണ്. നമ്മളുടെ ജ്ഞാനയോഗം ഭഗവാൻ നമ്മളെ തന്നെ സ്വയം ട്രാൻസ്ഫോം ചെയ്ത് നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്ത് നല്ല സിറ്റിസൺസ് ആയിട്ട് ജീവിച്ച് നന്നായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നതാണ് ജ്ഞാനയോഗം എന്ന് പറഞ്ഞ ലെസൺ. ആദ്യത്തേത് 13ാമത്തെ ലെസൺ നമ്മൾ പറഞ്ഞു ക്ഷേത്രം എന്താണ്, പ്രകൃതി എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ് എന്നൊക്കെയുള്ളത്. 14ാമത്തേതിൽ നമ്മൾ ഗുണങ്ങളെ പറ്റി പഠിച്ചു. ത്രിഗുണങ്ങളിൽ നിന്ന് അതിക്രമിച്ച് ത്രിഗുണങ്ങളെ മറികടന്നുകൊണ്ട് എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ളതായിരുന്നു. ത്രിഗുണങ്ങളെ മറികടക്കാൻ എങ്ങനെയാണ് നമ്മളെ കൊണ്ട് സാധിക്കുക, നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു. ഫസ്റ്റ് പ്രാവശ്യം പഠിച്ചത് കൊണ്ട് തന്നെ ബൈഹാർട്ട് ആവണം എന്നൊന്നുമില്ല, വായിക്കുക, എല്ലാ ദിവസവും കുറച്ചായിട്ട് വായിക്കുക. എല്ലാ ലെസൺസും എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഭഗവാൻ എന്തൊക്കെയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്, മാതാജി പറഞ്ഞിരിക്കുന്ന കുറെ സ്റ്റോറീസ് ഒക്കെ ഉണ്ട്, അതൊക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിന്റെ ആ ഒരു സെൻസ് മനസ്സിലാകും. അതിനുശേഷം നമ്മൾ പുരുഷോത്തമ യോഗം കണ്ടു. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള എല്ലാ ദിവസവും ധാരാളം ഭക്തര് എല്ലാ ദിവസവും വായിക്കുന്ന പുരുഷോത്തമ യോഗം, ഉത്തമനായിട്ടുള്ള പുരുഷന്റെ യോഗം എന്ന് പറയുന്നത് ഭഗവാന്റെ ഓൺ എന്ന് പറയുന്ന ലെസനാണ് പുരുഷോത്തമ യോഗം. അതിനുശേഷം നമ്മള് എന്താ പഠിച്ചത്, ദൈവാസുര സമ്പദ് വിഭാഗം, ദൈവികമായിട്ടുള്ള ഗുണങ്ങളും ആസുരികമായിട്ടുള്ള ഗുണങ്ങളും നമ്മളിൽ തന്നെയുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ വേറെ വേറെ പ്ലാനറ്റ്സിലായിരുന്നു അസുരന്മാരും ദേവന്മാരും. അതിനുശേഷം നമ്മള് കലിയുഗത്തില് നമ്മളിൽ തന്നെയാണ് അസുര ഗുണങ്ങളും ദൈവിക ഗുണങ്ങളും ഉള്ളത്. അസുര ഗുണങ്ങൾ നമ്മൾ കുറച്ച് കൊണ്ടുവരിക. ഉണ്ടാവും, എല്ലാവരിലും ഉണ്ടാകും, നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ളത് നമ്മൾ കുറച്ച് കൊണ്ടുവരിക. നാമം ജപിച്ചു തുടങ്ങുക. നാമം ജപിക്കുന്നതോടുകൂടി ആസുരി ഗുണങ്ങളൊക്കെ പതുക്കെ. ഇപ്പം തുളസീദാസിനോട് ഒരു ഭക്തൻ ചോദിച്ചു, എങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കുന്നത്, ഇപ്പൊ മനസ്സോടെയാണോ അല്ലേന്നൊക്കെ എങ്ങനെയാ അറിയുക? എനിക്കൊക്കെ ചില സമയത്ത് മനസ്സതിലേക്ക് പോകുന്നില്ലല്ലോ എന്നൊരു ഭക്തൻ ചോദിച്ചു. അപ്പം തുളസീദാസ് പറഞ്ഞത് എന്താണെന്നറിയോ, നമ്മള് വിത്ത് വിതയ്ക്കും വയലില്. വിത്ത് വിതയ്ക്കുമ്പോ എങ്ങനെയാണ് അത് തലകീഴായി മറിഞ്ഞിട്ടാണോ, അത് മലർന്നാണോ, അത് കമിഴ്ന്നാണോ കിടക്കുന്നത് നമ്മൾ നോക്കാറുണ്ടോ? വിത്ത് വിതയ്ക്കുമ്പോ അതെന്ത് തന്നെയാണെങ്കിലും അത് നമ്മൾ വിത്ത് വിതച്ചു കഴിഞ്ഞാൽ കുറച്ച്
നാളിനുള്ളിൽ അതെങ്ങനെ കിടന്നാലും അത് മുളച്ചു വരും. അതുപോലെയാണ് നാമജപം എന്ന് പറയുന്നത്. നമ്മൾ അത് മനസ്സോടെ ജപിച്ചാലും മനസ്സില്ലാതെ ജപിച്ചാലും അത് അതിന്റെ മഹിമ കാണിക്കും. ഭഗവാനോളം തന്നെ തുല്യമാണ് ഭഗവാന്റെ പ്രസാദവും ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ലീലകളും എല്ലാം. നമുക്കറിയാം എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ ലീലകളൊക്കെ പിന്നെയും പിന്നെയും സെയിം സ്റ്റോറീസ് ആണെങ്കിലും കേൾക്കുന്നത് എന്തുകൊണ്ടാ? ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു 4ാമത്തെ ലെസണിൽ 9ാമത്തെ ശ്ലോകത്തില് ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്പരഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അവന് ആരാണോ എന്റെ ലീലകളെ കുറിച്ചും രൂപത്തെ കുറിച്ചും എന്നെ കുറിച്ചും ആരാണോ വ്യക്തമായിട്ട് പഠിക്കുന്നത് അവന് പിന്നെ പുനർജന്മം ഉണ്ടാകില്ല. ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം അവൻ എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും എന്ന് ഭഗവാൻ തന്നെ ഉറപ്പ് തന്നിരിക്കുന്നു. പിന്നെ നമുക്ക് ഭക്തി എന്ന് പറയുന്നത് ഭക്തി 24 hours പ്രോസസ് ആണ്. അത് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, നമേ ഭക്ത പ്രണശ്യതി കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യതി. ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. ദുർവാസ മഹർഷിയോട് ഭഗവാൻ എന്ത് പറഞ്ഞു? അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന് അധീനനാണ്. ദുർവാസ മഹർഷിയെ ബ്രാഹ്മണ എന്ന് വിളിച്ചിരിക്കുന്നത് അത്രത്തോളം ദേഷ്യം വന്നു. സ്വന്തം ഡിവോട്ടിയെ ഭക്തനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് ദേഷ്യം വന്നു ഭഗവാൻ. എന്നിട്ട് ദുർവാസ മഹർഷി എന്ന് പോലും വിളിച്ചില്ല, ബ്രാഹ്മണ എന്ന് പറഞ്ഞു. അത്ര ദേഷ്യം വന്നു. അപ്പോ ഭഗവാൻ അറിയാം ഭക്തരെ ദ്രോഹിക്കുന്നത് ആരായിരുന്നാലും ഭഗവാൻ അവനെ എന്താന്ന് വെച്ചാൽ അത് പാഠം പഠിപ്പിച്ചോളും. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വിരലനക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ആരെങ്കിലും നമ്മളെ മുൻപിൽ തന്നെ നിന്ന് അപമാനിച്ചാലും ഉപദ്രവിച്ചാലും ജസ്റ്റ് ഒന്ന് മനസ്സുകൊണ്ട് രാധേ രാധേ എന്ന് വിളിക്കാനും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് നോർമലായിട്ട് നമ്മൾ പോവുക. തുല്യ നിന്ദ സ്തുതിർ മൗനി, നിന്ദയിലും സ്തുതിയിലും മൗനമായിട്ടിരിക്കുക. ഓവറായിട്ട് ഹാപ്പി ഓവറായിട്ട് സാഡും ആകേണ്ട ആവശ്യമില്ല. ഞാൻ സെൻസിറ്റീവ് ആണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ തന്നെ ബലമില്ലായ്മയെ നമ്മൾ ഇത് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മളുടെ ബലത്തെയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ആത്മീയ ബലം വർദ്ധിച്ചു വരുമ്പോഴേക്കും നമ്മൾക്ക് ആ തരത്തിലുള്ള ആ ഒരു എന്തും എനിക്ക് യാതൊന്നുമില്ല, ഞാൻ ഭഗവാന്റെ ഭക്തനാണ്, എനിക്ക് ആ ഒരു പൊസിഷൻ മതി എന്നുള്ളത് മാത്രം. ഭഗവാനും ഞാനുമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ? പ്രേമഭാവം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു പ്രേമത്തിൽ നമ്മൾ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ബാക്കി ആരെന്ത് പറഞ്ഞാലും നമ്മൾക്ക് യാതൊരു ഫീലും വരില്ല. നമ്മൾ ആളിലായിരിക്കും നമ്മളുടെ വേൾഡ് ചുരുങ്ങുക. അതുപോലെ ഭഗവാനിലേക്ക് കൊണ്ടുവരിക. ഭഗവാനിലേക്ക് എന്തു തന്നെ ചെയ്താലും ഭഗവാനെ സെൻട്രൽ ആയിട്ട് നിർത്തുക. അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാകും? എന്ത് റിലേഷൻഷിപ്പ് ആണെങ്കിലും അതില് നമ്മൾ ഭഗവാനെ കാണാനായിട്ട് ശ്രമിക്കുക. എന്ത് തന്നെ അപ്പൊ നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട് ബിഹേവ് ചെയ്യും. എല്ലാവരോടും നന്നായിട്ട് ബിഹേവ് ചെയ്യാനും നമ്മളുടെ ലൈഫ് വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അതിനു വേണ്ടിയിട്ടൊക്കെയാണ് ഭഗവാൻ ഈ ജ്ഞാനയോഗം പറഞ്ഞു തരുന്നത്. അപ്പം ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ആരായാലും എത്ര ദ്രോഹിക്കുന്നവനാണെങ്കിലും നാസ്തികനാണെങ്കിലും ഭഗവാൻ അവന്റെയും ഉള്ളിൽ ഇരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് വേറൊരാളെ നാവ് കൊണ്ട് ഉപദ്രവിക്കാതെ വേദനിപ്പിക്കാതിരിക്കുക. ഷുവറാണ് അതല്ലെങ്കിൽ നമ്മൾക്കത് തിരിച്ചു കിട്ടും. അടുത്ത ജന്മം നമ്മൾ അതിനു വേണ്ടിയിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ ഭഗവാൻ ഇതൊക്കെയാണ്. പിന്നെ 16th ദൈവാസുര സംവദ് വിഭാഗയോഗം, ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? സ്വാധ്യായം പറഞ്ഞിരിക്കുന്നു, ബ്രഹ്മചര്യം പറഞ്ഞിരിക്കുന്നു, സെൽഫ് കൺട്രോൾ പറഞ്ഞിരിക്കുന്നു, ദമം ശമം എല്ലാം ഭഗവാൻ ധാരാളം ഗുണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതെല്ലാം പതുക്കെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വായിക്കുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ താനെ തന്നെ തെളിഞ്ഞു വരും. ഭഗവാൻ തന്നെ നമുക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ജൈഷമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം സമഹാനാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വര. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഉള്ളില് ഭഗവാൻ തന്നെ ജ്ഞാനദീപം തെളിയിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി ഓരോരുത്തരിലും നമ്മളുടെ ഉള്ളിൽ ആ ജ്ഞാനദീപം എന്ന് പറഞ്ഞത് തെളിഞ്ഞു വരും. എത്രയോ കോടി ജന്മം ചെയ്ത പുണ്യം കൊണ്ടാണ് നമ്മളിപ്പോ ഭഗവത്ഗീത ജസ്റ്റ് കേൾക്കുന്നത് തന്നെ. അപ്പം ആ ഒരു ഭാഗ്യം നമ്മൾക്ക് ഭഗവാൻ ചൂസ് ചെയ്തു നമ്മളെ. അപ്പൊ പിന്നെ നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? അത് മസ്റ്റായിട്ട് നമ്മൾ ഹോൾ ലൈഫ് കൊണ്ടുപോവുക എന്നുള്ളത്. മറ്റുള്ള ഡെമിഗോഡ്സിനെയൊക്കെ തൊഴുതത് കൊണ്ടുള്ള ഫലം കൂടിയാണ് നമ്മൾക്ക് അവര് ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ ഡൈവേർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഭഗവാനില് സറണ്ടർ ചെയ്യുക.
എല്ലാ തത്വങ്ങളോടും കൂടി 24 തത്വങ്ങളുണ്ട് നമുക്ക്. ഞാൻ പറഞ്ഞതാണ്, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, അതിന്റെ ഡ്യൂട്ടീസ് 5, മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം 24 തത്വങ്ങളോടും കൂടി ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിക്കുക. എന്നിട്ട് 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ ശ്രദ്ധാത്രയ വിഭാഗ യോഗമാണ് നമ്മൾ പഠിച്ചത്. എങ്ങനെയാണ് നമ്മുടെ ശ്രദ്ധ ഉണ്ടാവുക? 3 തരത്തിലാണ്, സാത്വിക ഗുണത്തിലും രാജസ ഗുണത്തിലും തമോ ഗുണത്തിലും. നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് തന്നെ അറിയാം. അതൊന്നും യാതൊരു കുഴപ്പവുമില്ല. ഏത് രീതിയിലാണ് എന്നുള്ളത് ഒന്നല്ല കാര്യം. നമ്മളത് സാത്വിക ഗുണത്തിലേക്ക് കൂടുതലും മൈൻഡ് നമ്മളുടെ കൊണ്ടുപോവുക, നമ്മളെ തന്നെ ഉയർത്തി സാത്വിക ഗുണത്തിലേക്ക് കൊണ്ടുവരിക. അത് നമ്മുടെ ഭക്ഷണം, പിന്നെ യജ്ഞം, ദാനം, തപസ്, ഈ 4 കാര്യങ്ങളാണ് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നത്. എങ്ങനെയാണ് നമ്മൾ സാത്വിക ഗുണത്തിൽ വർത്തിക്കേണ്ടത്. അതിന് മാത്രമേ സ്പിരിച്വൽ വേൾഡിന് വാല്യൂ ഉള്ളൂ. രജോ ഗുണത്തിൽ നമ്മൾ എന്ത് ചെയ്താലും തമോ ഗുണത്തിൽ എന്ത് ചെയ്താലും അതിന് വാല്യൂ കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ സാത്വിക ഗുണത്തിൽ വർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് മൊമെന്റ് എപ്പോഴാണ് നമ്മൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അന്തേ നാരായണ സ്മൃതി, ലാസ്റ്റ് മൊമെന്റിൽ ഭഗവാന്റെ സ്മരണ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരിക. പിന്നെ നമുക്ക് ബോധമില്ലാത്ത അവസ്ഥ ഉണ്ടാകാം, എന്തെങ്കിലും ഉണ്ടാകാം. അതപ്പം നമ്മൾ പറയുക, ഭഗവാൻ എനിക്കിപ്പോ ബോധമുള്ള സമയത്ത് ഞാൻ നിന്നെ ധ്യാനിക്കുന്നു, നിന്നെ സറണ്ടർ ചെയ്യുന്നു. നീ എനിക്ക് എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ തന്നെ നോക്കിക്കൊള്ളണേ എന്ന് ഭഗവാനെ തന്നെ ഏൽപ്പിക്കുക. ഭഗവാൻ അറിയാം ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത്. ഭഗവാൻ സ്വയം സ്ഫുരിക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഭഗവാൻ തന്നെ വാക്കുകൊടുത്തിട്ടുണ്ട്, ആരാണോ അനന്യാചിന്തയന്തോമം, ആരാണോ അനന്യമായ ചിന്തയോടുകൂടി എന്നെ തന്നെ ധ്യാനിക്കുന്നത്, അവർക്ക് ഞാൻ എന്തെല്ലാം കൊടുക്കും എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ളതെല്ലാം ഞാൻ സംരക്ഷിക്കും. അപ്പോൾ ഷുവറാണ് ഭഗവാൻ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ളത്. ഇന്ന് ഭഗവാൻ പറയാൻ പോകുന്നത് ഇന്നലത്തെ ലെസന്റെ ബാക്കിയാണ്. സന്യാസം, മോക്ഷ സന്യാസം എന്ന് പറയുന്നത്. അർജുനൻ ഇന്നൊന്നും കൂടി ചോദിക്കും, എന്താണ് സന്യാസം എന്നൊക്കെ, എങ്ങനെയാണ് ഭഗവാനെ മോക്ഷം കിട്ടുക എന്നൊക്കെ ഒന്ന് ലാസ്റ്റ് കൺക്ലൂഷന് വേണ്ടിയിട്ട് അർജുനൻ ചോദിക്കും. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലെസൺ ആണ്, കൺക്ലൂഷൻ ആണ് ഭഗവാൻ. ആദ്യത്തെ ഒരു 50 ശ്ലോകങ്ങള് ഭഗവാൻ ഈ ഇതിന്റെ കൺക്ലൂഷനായിട്ട്, ഐ മീൻ 17th ലെസന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പറയും. അതിനുശേഷം ഭഗവാൻ അത് കൺക്ലൂഡ് ചെയ്യും. എന്നിട്ട് എഴുന്നേൽക്കൂ അർജുന എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ലെസൺ കഴിയുമ്പോഴും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എഴുന്നേൽക്കൂ അർജുന. അർജുനൻ എഴുന്നേറ്റിട്ടില്ല. ഇന്നാണ് അർജുനൻ എല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നമ്മൾക്കിത് സന്യാസത്തിന്റെ പരിപൂർണത എന്ന ലെസൺ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കോടി പുണ്യം ചെയ്തത് കൊണ്ടാണ് നമ്മളിത് കേൾക്കാനായിട്ട് നമുക്ക് ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്കിത് പറയാനായിട്ട് എനിക്ക് ഭാഗ്യം കിട്ടുന്നത്. ഗുരുക്കന്മാരും അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മമാരും ആരൊക്കെയാണോ എന്നെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്, അതും പൂർവ്വജന്മ സുകൃതം കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ്. ആ അറിവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതം ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശിനിശൂദന. ഫസ്റ്റ് ലെസണിലെ ഫസ്റ്റ് ശ്ലോകത്തിൽ അർജുനൻ പറയുന്നു, സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതം ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശിനിശൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായിട്ടുള്ള കൃഷ്ണ, ഇന്ന് കൃഷ്ണനെയാ വിളിക്കുന്നത് മഹാബാഹു എന്ന് വിളിക്കുന്നത്. തത്വമിച്ഛാമി വേദിതം, ഇത് പൃഥക്കേശി നിശൂദന, കേശിയെ ഹനിച്ചവനെ, കേശിയെ കൊന്നവനെ എന്നാ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് കേശിയെ കൊന്നവനെ എന്ന് വിളിക്കുന്നത്? ഓരോ ഇതിലും അർജുനനെ ഭഗവാൻ വിളിക്കുന്നതാണെങ്കിലും കൃഷ്ണനെ അർജുനൻ വിളിക്കുന്നതാണെങ്കിലും അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവും. ഇന്ന് എന്താ പറയുന്നത്? കേശിനിശൂദന എന്ന കേശിയെ പോലെ, കറുത്ത നിറമുള്ള അസുരനെ പോലെ തന്നെ എന്റെ മനസ്സിലും ധാരാളം സംശയങ്ങളുണ്ട് ഭഗവാനെ. അതുകൊണ്ട് തന്നെ കേശിയെ അനുഗ്രഹിച്ചതുപോലെ തന്നെ എന്റെ മനസ്സിനുള്ളിലെ സംശയങ്ങളെയും ദൂരീകരിച്ച് തരൂ എന്നാണ് അർജുനൻ കേശിനിശൂദന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേശി ആരാണ്? കംസന്റെ സുഹൃത്താണ്. കേശി അസുരനാണ്, ഒരു കുതിരയുടെ രൂപമുള്ള അസുരനാണ്. അപ്പം കേശി ഇതില് ഇന്ദ്രലോകത്തിലെ ഒരു ഗന്ധർവനായിരുന്നു. അപ്പൊ ഇന്ദ്രലോകത്തില് ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവായിട്ടുള്ള ഇന്ദ്രദേവൻ ഒരു യജ്ഞം നടത്തി. അതില് ഉണ്ടായിരുന്ന ഒരു അശ്വം, വളരെ ഭംഗിയുള്ള ഒരു അശ്വം, അതിനെ കണ്ടിട്ട് ഈ കേശിക്ക് വളരെ ഇഷ്ടമായി. എന്നിട്ട് കേശി അതിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി. ആ സമയത്ത് ബാക്കിയുള്ള ഗന്ധർവന്മാരോട് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ അതിനെ അന്വേഷിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് കേശിക്ക് ഒരു ശാപവും കൊടുത്തു, ഭൂമിയിൽ പോവുക. എന്നിട്ട് കേശി എന്ന അസുരനായിട്ട് ഇത് ലൈഫ് ചെയ്തതിനു ശേഷം ഭഗവാന്റെ കൈകൊണ്ട് തന്നെ നിനക്ക് മോക്ഷം കിട്ടും
എന്ന് ശാപമോക്ഷവും കൊടുത്തു. അങ്ങനെയാണ് കേശി വന്നിട്ട് കംസന്റെ സുഹൃത്തായിട്ട് മാറിയത്, ഒരു അസുരനായിട്ട് വന്നത്. കേശിയോട് പറഞ്ഞു കംസൻ പോയിക്കോളൂ, എന്നിട്ട് വൃന്ദാവനത്തിൽ പോയിട്ട് കൃഷ്ണനെ വധിച്ചോളൂ എന്ന് പറഞ്ഞു. കൃഷ്ണൻ എങ്ങനെയിരിക്കും എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പീതാംബരം ഉടുത്തിട്ടുണ്ടാവും, കാലിക്കോലുണ്ടാവും, മയിൽപ്പീലി ചൂടിയിട്ടുണ്ടാവും, വനമാല ധരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ലക്ഷണം പറഞ്ഞു. അന്ന് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ബലരാമന് രാവിലെ എഴുന്നേറ്റപ്പോ തോന്നി കൃഷ്ണൻ എന്നും നന്നായിട്ട് അലങ്കരിച്ചിട്ടാ പോകുന്നത്, എന്റെ അത്ര പോരാ എന്ന് തോന്നിയിട്ട് കൃഷ്ണനോട് പറഞ്ഞു കൃഷ്ണ നിന്റെ പീതാംബരവും കാലിക്കോലും ഒക്കെ ഞാനാ ഇടുന്നത് എന്ന് പറഞ്ഞു, എനിക്ക് മയിൽപ്പീലി വെക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ബലരാമൻ ഇതൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് പോയ സമയത്ത് കേശി വന്നു നോക്കിയപ്പോഴെന്താ പറഞ്ഞ അതേ ലക്ഷണങ്ങളോടുകൂടി ബലരാമൻ വന്നിരിക്കുന്നു. അപ്പം ബലരാമനാണെങ്കിലോ മനുഷ്യ നാട്യത്തിലായിരുന്നു, മനുഷ്യഭാവമായിരുന്നു. ആ സമയത്ത് ദേവനാണ് എന്നുള്ളത് എപ്പോഴും ബലരാമൻ ഓർക്കാറില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് കേശി വന്നിട്ട് എന്ത് ചെയ്തു, കാലുകൊണ്ട് ഒറ്റ തട്ട് കൊടുത്തു ബലരാമൻ ദൂരെ പോയിട്ട് ബോധം കെട്ട് വീണു. കുറച്ചു നേരം അവിടെ കിടന്നതിന് ശേഷം ബോധം വന്നപ്പോഴേക്കും എഴുന്നേറ്റ് കൃഷ്ണന്റെ അവിടെ പോയിട്ട് വീട്ടിൽ പോയിട്ട് പറഞ്ഞു എനിക്ക് വേണ്ട കൃഷ്ണ ഈ ഡ്രസ്സൊക്കെ നീ തന്നെ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്തു. കൃഷ്ണനാണെങ്കിലോ അതെല്ലാം ഉടുത്തിട്ട് പുറത്തു വന്നു. കേശിയെ കണ്ടു. കേശിയെ ഉടനെ വായ്ക്കുള്ളിലേക്ക് കയ്യ് കയറ്റി, എന്നിട്ട് ഭഗവാൻ കയ്യ് വലുതാക്കാൻ തുടങ്ങി. അങ്ങനെ ശ്വാസം മുട്ടിച്ച് കേശിയെ വധിച്ചു. ഇത്ര ഈസിയാണ് ഭഗവാൻ എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടത്. കൃഷ്ണൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആരെ രക്ഷിക്കണമെങ്കിലും രക്ഷിക്കാൻ സാധിക്കും, ആരെ വധിക്കണമെന്നുണ്ടെങ്കിലും വധിക്കാൻ സാധിക്കും. അപ്പം തത്വമിച്ഛാമി വേദിതം ത്യാഗസ്യ ഋഷികേശ പൃഥക്കേശനിശോധന. ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പം ത്യാഗം എന്താണ്, സന്യാസം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ്, ഇത്രയും രണ്ട് കാര്യങ്ങൾ. ത്യാഗസ്യ ഋഷികേശ പൃഥക്കേശി നിശോധന. സന്യാസസ്യ മഹാബാഹോ, സന്യാസം എന്താണ്, ത്യാഗം എന്താണ്. അതുകൊണ്ട് മോക്ഷ സന്യാസ യോഗം എന്നതിന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആൻസർ ചെയ്യുന്നു. ശ്രീ ഭഗവാൻ വാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുത്യാഗം വിചക്ഷണ. ഇത് ബുദ്ധിമാന്മാർ പറയുന്നതായിട്ട് ഭഗവാൻ പറയുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മള് അബദ്രിയിലോ അവിടേക്ക് പോയിട്ട് കഷായം ധരിച്ചുകൊണ്ട് സന്യാസം, അത് മാത്രമല്ല, സന്യാസം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്വന്തം കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. കർമ്മങ്ങളുടെ ഫലത്തെ ഞാൻ ചെയ്യേണ്ടത് ചെയ്തു, ഇനി ഭഗവാനെ നിന്റെ ഇച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് വിടുമ്പോൾ അതിനെ ത്യാഗം എന്ന് പറയുന്നു. ത്യാഗം കൊണ്ട് മാത്രമേ നമുക്ക് മനഃശാന്തി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇനി നമ്മൾ എല്ലാ ശ്ലോകങ്ങളും നമ്മൾക്ക് എടുക്കാൻ സാധിക്കില്ല, നമ്മൾ കുറച്ചൊന്ന് ഫാസ്റ്റ് ആയിട്ട് പോകാം. 78 ശ്ലോകങ്ങളുണ്ട്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ചില ഋഷിമാർ അഭിപ്രായപ്പെടുന്നു. നമ്മള് ഒരിക്കലും വിടേണ്ട, എന്ത് തന്നെ നമ്മൾ വേണ്ട എന്ന് വെച്ചാലും യജ്ഞവും തപസ്സും ദാനവും നമ്മളെപ്പോഴും ചെയ്യണം. അർഹിക്കുന്ന ആൾക്ക് സത്പാത്രത്തിൽ നമ്മൾ പറഞ്ഞതാണ് ഇന്നലെ എങ്ങനെയാണ് ദാനം ചെയ്യേണ്ടത് എന്ന്, എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യജ്ഞം ചെയ്യേണ്ടത്. തപസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്, നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മളുടെ തപസ് എന്ന് പറയുന്നത്. അപ്പം അതെല്ലാം സാത്വിക ഗുണത്തിൽ വർദ്ധിക്കുക. നമ്മളുടെ നാവിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. നമ്മളുടെ നാവ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ സംസാരവും കൺട്രോൾഡ് ആവും. നമ്മളുടെ ടേസ്റ്റ് ബഡ്സ് എന്ന് പറയുന്നതിനെയും നമ്മൾ കൺട്രോൾ ചെയ്യുക. എന്നാൽ നമ്മളുടെ ബെല്ലി ജെനിറ്റൽസ് എല്ലാം ഒരു കൺട്രോളിലേക്ക് വരും. നമ്മൾക്ക് നമ്മളുടെ മനസ്സിനെയും ആങ്കറിനെയും എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് എങ്ങനെയാണ് സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യം അപ്രിയം. ആദ്യം തന്നെ നാവ് എന്ന് പറയുന്നത് സത്യം ബ്രൂയാത്, സത്യം പറയാം നമുക്ക്. പ്രിയം ബ്രൂയാത്, സത്യം ബ്രൂയാത്, പ്രിയം ബ്രൂയാത്, നല്ലത് പറയുക, എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിൽ സംസാരിക്കുക. നബ്രൂയാത് സത്യം അപ്രിയം, പെട്ടെന്ന് അപ്രിയമായിട്ടുള്ള സത്യം പെട്ടെന്ന് വിളിച്ചു പറയാൻ പോകരുത്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാവിനെ നല്ലവണ്ണം കൺട്രോൾ ചെയ്യുക, മാക്സിമം മിണ്ടാണ്ടിരിക്കുക. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം ചെയ്തു. ഇനി ഭഗവാൻ പറയുന്നത് എന്താണ്? പുരുഷ വ്യാഘ്രമേ, ടൈഗർ എന്ന് വിളിക്കുന്നത്, സിംഹം എന്നൊക്കെ. നമ്മളുടെ കുട്ടികളോട് ഇപ്പൊ എന്തെങ്കിലും കാര്യം സാധിക്കുന്ന, അവരെ കൊണ്ട് എന്തെങ്കിലും അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളെ ടൈഗർ എന്ന് വിളിക്കാറില്ലേ? അതുപോലെ തന്നെ അർജുനനെ ആ ഒരു ഉത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
കുറച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾ തന്നെ പറയും അമ്മയ്ക്ക് എന്തൊക്കെയോ സാധിക്കാനുണ്ട്, സ്കൂട്ടർ എടുക്കണോ, പുറത്തേക്ക് അമ്പലത്തിൽ പോവാറായോ എന്നൊക്കെ എന്റെ കുട്ടികളെ ചോദിക്കാറുണ്ട്. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ജയിക്കും ടൈഗർ എന്നൊക്കെ വിളിച്ചിട്ട്. പിന്നെ ഇത് ടൈഗർ എന്ന് വിളിച്ചിട്ട് അർജുനനെ മോട്ടിവേറ്റ് ചെയ്യാണ്. ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. നമ്മൾ ആ 3 കാര്യങ്ങളും നമ്മൾ ചെയ്യണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3ഉം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഇതിൽ നമ്മൾ യാതൊന്നും ഫലോദ്ദേശം വെക്കാതെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ആയിട്ട് ചെയ്യുക. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി ആരെന്ത് പറഞ്ഞാലും ആർക്ക് ഇഷ്ടായാലും ഇഷ്ടായില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക, ശരിയായ രീതിയിൽ ചെയ്യുക. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതോ. പ്രമാണമനുസരിച്ച് ശാസ്ത്രങ്ങളിൽ വിശ്വസിച്ച് ശാസ്ത്ര പ്രമാണമനുസരിച്ച് ചെയ്യുക. എന്താണോ ചെയ്യേണ്ടത്, പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാത്ര. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് അറിയാൻ വയ്യാത്തത് ആർക്കാണ്? അസുര സ്വഭാവികൾക്കാണ്. നമ്മളെ സാത്വിക സ്വഭാവത്തിലുള്ള ദൈവികമായിട്ടുള്ള ആ ക്യാരക്ടർ കൊണ്ടുവരിക. എന്നിട്ട് തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതോ. ശാസ്ത്രപ്രകാരം നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക. ശാസ്ത്രം അറിയില്ല എന്നുള്ളതൊരു ഇതല്ല. നമ്മള് പുരോഹിതനോടോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോട് ആരാണ് നമ്മുടെ എൽഡേഴ്സ്, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റിയ ഗുരു ആരാണ്, അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ ഭഗവത്ഗീത അതുപോലെയുള്ള ഭഗവാനോട് തന്നെ ചോദിക്കുക. ചില സമയത്തെങ്കിലും നമ്മൾക്ക് ചിലതിന് ആൻസർ കിട്ടാത്ത സമയത്ത് ഭഗവാനോട് തന്നെ ചോദിക്കുക. ഭഗവാൻ തെളിയിച്ചു തരും. ബുദ്ധി എന്ന് പറയുന്നത് തേഷാം സതതൈക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തമ്യേന മാമുപയാന്തിത്തെ. എന്താണ് വേണ്ടത് ഭഗവാൻ കാണിച്ചു തരും. മെറ്റീരിയൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടായിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ ബുദ്ധി തെളിയിച്ചു തരും. എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോരേണ്ടത്, എന്തൊക്കെ ഉണ്ടെങ്കിലാണ് എന്തിനാണ് നമ്മൾക്ക് അർഹതയുള്ളത്. നമ്മളിപ്പോ ജീവിക്കുന്ന ജീവിതത്തിന് തന്നെ നമ്മൾക്ക് അർഹതയുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? ഭഗവാന്റെ കാരുണ്യം കൊണ്ടായിരിക്കും. ചിലപ്പോ നമ്മൾ ഇത്രയും ഉടുക്കാൻ വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, ഇപ്പൊ മുകളിൽ ഒരു റൂഫുണ്ട്, ഇതെല്ലാം നമ്മൾക്കുണ്ട്. നമ്മൾക്ക് പക്ഷേ മൃഗാദികളെ പോലെ യാതൊരു കഷ്ടപ്പാടുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം വളരെയധികം നമ്മളിലുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുക. ജസ്റ്റ് ഭഗവാനെ മാനിക്കുക. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കരുത്. അത് പിതൃകാര്യമാണെങ്കിലും കുലദേവതകളുടെ കാര്യമാണെങ്കിലും സർപ്പദൈവങ്ങളാണെങ്കിലും ഇഷ്ടദേവതയാണെങ്കിലും വീട്ടിലുള്ള അച്ഛനമ്മമാരോ അല്ലെങ്കിൽ ആരാണോ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, അതിൽ നിന്നും ഒളിച്ചോടി നമ്മൾ പോകരുത്. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അത് തമോ ഗുണത്തിൽ തന്നെയാണ്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നമ്മൾ ടഫാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കരുത്. ചെയ്യേണ്ടത് ചെയ്യുക. ഭഗവാനെ നമ്മൾക്ക് ഇത്രയേ എന്റെ കഴിവ് കൊണ്ട് എനിക്ക് ഇത്രയേ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഭഗവാനെ ബാക്കിയുള്ള ശക്തി നീ തരൂ എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിക്കുക. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. നമ്മൾക്ക് അറിയാം, നമ്മൾ എത്രയോ ആളുകളെ നമ്മൾ കാണുന്നു ഭാഗവത സപ്താഹത്തിനും ബാക്കിയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അതല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ വരുമ്പോൾ ചില ആളുകൾ ഉണ്ടാവും നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എത്ര ശരീരം നോക്കാതെ ഒക്കെ ചെയ്യുന്നവര്. അങ്ങനെ നമ്മളുടെ കർത്തവ്യമായിട്ട് ഫലം ഉദ്ദേശിക്കാതെ കർത്തവ്യമാണെന്ന് കരുതി ചെയ്യുന്ന പ്രവൃത്തി നമ്മളുടെ സാത്വികമാണ്. ഇനി ഭഗവാൻ പറയുന്നു, താനും കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അയാൾ ഓൾറെഡി മെറ്റീരിയൽ ലൈഫിലാണെങ്കിൽ കൂടി അയാൾ ഇറ്റേണൽ ആണ്, സ്പിരിച്വൽ ലൈഫിലേക്ക് അയാൾ പ്രവേശനം കിട്ടിക്കഴിഞ്ഞു. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അയാൾ ഓൾറെഡി അതിൽ നിന്നൊക്കെ, അതല്ലെങ്കിലോ നമ്മൾ ചെയ്തതിന്റെ ഫലം എന്ന് പറയുന്നത്, ഇപ്പം ഒരു മഹാത്മാവ് ഉണ്ടായിരുന്നു, വലിയ സന്യാസിയാണ്, ധാരാളം തപസ് ചെയ്തു, നിജശിഷ്യരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്ക് 2 ഗോൾഡ് കോയിൻസ് കിട്ടി. ലാസ്റ്റ് കുറെ പ്രായമായി, 2 ഗോൾഡ് കോയിൻസ് കിട്ടി. ആ സമയത്ത് അയാള് ആ ഗോൾഡ് കോയിൻസ് ഭഗവത്ഗീതയുടെ ആ ഇതിന് പെട്ടിക്കുള്ളിൽ വെച്ചു, ഒരു ചെറിയ പൊതിയിൽ വെച്ചു. എന്നിട്ട് ഇത് ഇവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇത് സ്വന്തം ആശ്രമത്തിൽ ഇരുന്ന സമയത്ത് പെട്ടെന്ന് സുഖമില്ലാണ്ടായി കഴിഞ്ഞ സമയത്ത് നാവ് അനങ്ങുന്നില്ലാതെയായി. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഹോൾ ലൈഫ് തപസ് ചെയ്തു.
ഹോൾ ലൈഫ് നാമം ജപിച്ചു. പക്ഷെ ലാസ്റ്റ് മൊമെന്റ് ആയപ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വന്നു, അയ്യോ ഇത് ഭഗവത്ഗീതയ്ക്കുള്ളിൽ 2 ഗോൾഡ് കോയിൻസ് ഉണ്ടല്ലോ, സത്സംഗം നടത്താനോ അല്ലെങ്കിൽ സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാനോ ഉപകരിക്കാമായിരുന്നു എന്ന് പറയാൻ പറ്റിയില്ലല്ലോ ശിഷ്യരോട് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം എന്ത് സംഭവിച്ചു? അയാള് മരിച്ചുപോയി. മരിച്ചു പോയപ്പോഴേക്കും എന്തിലേക്കാ മനസ്സ് കൊണ്ടുപോയത് ലാസ്റ്റ് മൊമെന്റ്? 2 ഗോൾഡ് കോയിൻസില. അതുകൊണ്ട് തന്നെ അവിടെ തന്നെയായിട്ടൊരു പാമ്പായിട്ട് ജനിച്ചു. ഇതുപോലെയുള്ള ഡിഫറെന്റ് സ്റ്റോറീസ് ഉണ്ട്. എന്നാലും പറയും പാമ്പായിട്ട് ജനിച്ചു. അതിനെ രക്ഷിക്കാൻ, അത് ഗോൾഡ് കോയിൻസിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവസാനം സ്വപ്ന ദർശനം കൊടുത്തു. ആ കഴിവുണ്ടായിരുന്നത് കൊണ്ട് ശിഷ്യർക്ക് സ്വപ്ന ദർശനം കൊടുത്തു. എന്നെ കൊല്ലാതെ പുറത്തു കൊണ്ടുപോയി വിടൂ, ഞാൻ സന്യാസി തന്നെയാണ്, നിങ്ങളുടെ ഗുരുവാണ്, നിങ്ങൾ ജസ്റ്റ് അതിലുള്ള 2 ഗോൾഡ് കോയിൻസ് എടുത്തിട്ട് ഭക്ഷണം കൊടുക്കൂ സാധുക്കൾക്ക്, അപ്പൊ എനിക്ക് മോക്ഷം കിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് സ്വപ്ന ദർശനം കൊടുത്തു. അതിനുശേഷം ഭക്ഷണം കൊടുത്തതിന് ശേഷം മോക്ഷം കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾക്ക് എന്തുമാത്രം കാര്യങ്ങളാ, വീട്, അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ കുട്ടികളെ, ഹസ്ബൻഡ്, വൈഫ്, എന്തൊക്കെയാണ് നമ്മളുടെ മനസ്സിൽ, കാറ്, നമ്മുടെ പൊസിഷൻ, ഇതൊക്കെയായിരിക്കും നമ്മുടെ മനസ്സിൽ. പക്ഷെ എന്താ ഉണ്ടാവേണ്ടത്? ശാന്തമായിട്ട് നാമസ്മരണ മാത്രമാണ് ഉണ്ടാവേണ്ടത്. എന്തു തന്നെയാണെങ്കിലും ഇതൊന്നും നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നില്ല. ഇതിലുള്ള ആരും നമ്മുടെ കൂടെ വരാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നാമം മാത്രമേ നമ്മളുടെ കൂടെ വരുള്ളൂ. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതെല്ലാം എന്നെ കൂടാതെ ഇവിടെയുള്ളതെല്ലാം നടന്നു പോകും നന്നായിട്ട് എന്ന് തന്നെ മനസ്സിലാക്കി, അത് ലാസ്റ്റ് മൊമെന്റിൽ അബോധം വരണം എന്നില്ല. ഇപ്പൊ തൊട്ടേ നമ്മൾ എന്ത് ചെയ്യുക? നമ്മള് നാമം ജപിച്ചുകൊണ്ടിരിക്കുക. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യച്ച്. ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും ഏത് സമയത്തും ഭഗവാനെ എന്ന് വിളിക്കുക, കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുക. അനാസക്തമായും ത്യാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. കർമ്മത്തെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. കർമ്മയോഗം നമ്മൾ പഠിച്ചതാണ്, എന്നാലും അനാസക്തമായിട്ട് ചെയ്യുക, രാഗദ്വേഷരഹിതമായിട്ട് ചെയ്യുക. രാഗം എന്ന് പറഞ്ഞാൽ ആസക്തി, ദ്വേഷം എന്ന് പറഞ്ഞാൽ വൈരാഗ്യം. ഫലാസക്തി കൂടാതെയും അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടും ഈ മെറ്റീരിയൽ വേൾഡിൽ വേണ്ടിയിട്ട് എന്ന് വിചാരിക്കാതെ നിയന്ത്രിതമായിട്ട് കൺട്രോൾഡ് 24 hours ഇരുന്ന് കഴുതയെ പോലെ പണിയെടുക്കുക എന്നല്ല ഭഗവാൻ പറയുന്നത്. നിയന്ത്രിതമായ കുറച്ചൊക്കെ ആവശ്യങ്ങളൊക്കെ കുറച്ച് ഷോർട്ട് ചെയ്യുക, കട്ട് ഷോർട്ട് ചെയ്യുക. എന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് കൂടുതൽ സമയം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ നിത്യാഹംഭാവം കൊണ്ട് ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊസിഷന് വേണ്ടിയിട്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. രാജസ കർമ്മമൊക്കെ ചെയ്യുമ്പോഴേക്കും എന്താ ഉണ്ടാവുക? നമുക്ക് അതിൽ നിന്ന് യാതൊരു മെറ്റീരിയൽ സ്പിരിച്വൽ ബെനിഫിറ്റും ഇല്ല എന്നുള്ളതാണ്. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം എന്ന് പറയുന്നത്. ആരെക്കുറിച്ചും ആലോചിക്കാതെ, ശാസ്ത്രവിധിയൊന്നും കൂടാതെ, ആർക്കെങ്കിലും ദ്രോഹമുണ്ടായാലും എനിക്ക് എന്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോ ഇത് താമസമായിരിക്കും. ഇനി ഭഗവാൻ ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. കുന്തി പുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തു, പ്രവൃത്തിഞ്ച നിവൃത്തിഞ്ച. അപ്പം ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്താണ് എന്ന് വെച്ചാൽ നമ്മൾക്ക് എന്താണ് അതിന്റെ റിസൾട്ട് എന്ന് നമ്മൾ വിചാരിക്കാതെ തോന്നുന്നത് ചെയ്യുക. അങ്ങനെ അല്ലാതെ ബന്ധത്തിനും മോക്ഷത്തിനും എന്താണ് ബന്ധം എന്ന് പറയുന്നത്? അടുത്ത ജന്മം നമ്മൾ കാമ്യ കർമ്മങ്ങൾ ചെയ്താൽ അടുത്ത ജന്മം നമ്മൾ വീണ്ടും ജനിക്കും. അതുകൊണ്ട് തന്നെ നിഷ്കാമ കർമ്മം ചെയ്യുക. മോക്ഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിഷ്കാമ കർമ്മമാണ് ചെയ്യേണ്ടത്. അതിൽ ഒന്നും ആഗ്രഹിക്കാതെ. ഇതാണ് സാത്വികമായ ബുദ്ധി. എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് കൺട്രോൾഡ് ലൈഫ് എന്ന് പറയുന്നത്. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്? എന്താണ് ധർമ്മം എന്ന് പറയുന്നത്? ധർമ്മം സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അതെല്ലാം ധർമ്മമാണ്, അല്ലാത്തത് എല്ലാം അധർമ്മവുമാണ്. ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസമായിട്ടുള്ള ബുദ്ധി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും. പണ്ടൊക്കെ ഈ വേൾഡ് വാറിന്റെ സമയത്തൊക്കെ ഹിറ്റ്ലർ കുറെ ആൾക്കാരെയൊക്കെ കൊന്നു. അപ്പൊ ഹിറ്റ്ലറിനെയാണ് എല്ലാവരും ഹീറോ എന്ന് വിചാരിക്കുന്നത്. എല്ലാവരെയും കൊല്ലാനുള്ള ആ ഒരു ഹീറോയിസം എന്ന് പറയുന്നത്. അപ്പം അതാണ് അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും. എന്നാലോ നേരെ പോകുന്ന ആളുകളെ എന്തെല്ലാമാണ് എപ്പോഴും പറയുന്നത്. പൊളിറ്റിക്സിലൊക്കെ നമുക്ക് അറിയാം. കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതൊക്കെ താമസമായിട്ടുള്ള ബുദ്ധിയാണ്.
ഇനി നമ്മള് കൺക്ലൂഷനിലേക്ക് പോവാണ്. 54th ശ്ലോകമാണ്. ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതീന കാംക്ഷതി സർവേഷു ഭൂതേഷു ഭക്തി ലഭത്തെ പരാം. ആർക്കാണ് ഭഗവാന്റെ ഭക്തി ചെയ്യാനുള്ള ഇത് കിട്ടുന്നത്? ഭഗവാന്റെ ആ പ്രസാദം എന്ന് പറയുന്നത് ഈ ആധ്യാത്മിക അവസ്ഥയിൽ ഭഗവാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം കേട്ടുകൊണ്ട് ആ ഒരു മനസ്സ് ആ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് അറിയാം നമ്മുടെ എന്താണ് നമുക്ക് വേണ്ടത്, എന്താണ് നമുക്ക് വേണ്ടാത്തത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തു കൂടാത്തത്. ഇതെല്ലാം മനസ്സിലായി ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ തന്നെ മുഴുകുന്ന ആൾ. ഭക്തി മാത്രം ചെയ്താൽ പോരാ, ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും സേവിക്കുകയും വേണം. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. എന്നാൽ മാത്രം അയാൾക്ക് പരമാനന്ദം അനുഭവിക്കുന്നു. എന്നാലാണ് ഭഗവാന് വേണ്ടിയിട്ട് കുറച്ച് ത്യാഗം അനുഭവിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അയാൾക്ക് ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല. ശോചതീന കാംക്ഷതി സർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും അയാള് ഒരേ സമബുദ്ധിയാണ്. ഭക്തിം ലഭത്തെ പരാം, സർവഭൂതങ്ങളിലും സമഭാവന, ഒരാളെയും കൊല്ലാതിരിക്കുക. ആരെയും നമുക്ക് വേണ്ടിയിട്ട്. അത് മാത്രമല്ല, കൊല്ലല് മാത്രമല്ല ഹിംസ എന്ന് പറയുന്നത്. ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുന്നതും ഹിംസ തന്നെയാണ്. അത് നമ്മുടെ വൈഫോ ഹസ്ബൻഡോ കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോ കൊളീഗ്സോ ആരുമാകാം, നെയ്ബേഴ്സ് ആകാം. നമ്മള് വേദനിപ്പിക്കാതിരിക്കുക. അപ്പം സമഭാവന കാണുക. അവരിലും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു ദിവസം ഇതിന് തിരിച്ചടി എനിക്ക് കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷുവറായിട്ടും നമ്മൾ അതിൽ നിന്ന് ചീത്ത ചെയ്യാതെ, ഹിംസ ചെയ്യാതെ പുറകോട്ട് മാറുക. ആ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. എന്നാൽ മാത്രമേ അതിനെ പ്യൂരിഫൈഡ്, പെർഫെക്റ്റ് എന്ന് പറയാൻ ഭഗവാൻ അത് ഭക്തി എന്ന് പറയുന്നത് ആ പ്യൂരിഫൈഡ് ഫോമിലേക്ക് കൊണ്ടുവരിക. ആരെയും ഉപദ്രവിക്കാതെ എല്ലാവരോടും ക്ഷമയോടെ. നമ്മൾക്ക് ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ മറക്കാൻ പഠിക്കുക. കമ്പൽസറി ആയിട്ട് ആരെങ്കിലും നമ്മളോട് ചെയ്തതെല്ലാം മറക്കാൻ ശ്രമിക്കുക. നല്ലത് ചെയ്തത് ഓർമ്മിച്ച് എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക. ഭക്തിയാ മാം അഭിജാനാതി യാവനിശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാൻ എന്ന പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയുള്ളൂ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഭക്തിയോട് കൂടി നോക്കിയാൽ മാത്രമേ എന്നെ കാണാൻ സാധിക്കുള്ളൂ. നാഹം പ്രകാശ സർവത്ര. എല്ലാവർക്കും ഒന്നും എന്നെ കാണാൻ സാധിക്കില്ല. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ കാണാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണമായ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ലാസ്റ്റ് മൊമെന്റ് ഈ ഇതിൽ നിന്ന്, ഈ ഹൃദയത്തിൽ നിന്ന് എന്നെ രക്ഷിക്കൂ എന്നല്ല ഗജേന്ദ്രൻ പറയുന്നത്. ഭഗവാനോട് നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ, ഭഗവാനെ ധ്യാനിച്ച് ആരാധിക്കുകയാ ചെയ്തത്. എന്നിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? മോക്ഷം കൊടുക്കുകയാ ചെയ്തത്. സാലോക്യം സാരൂപ്യം എല്ലാമായിട്ട് വിമാനത്തിൽ കയറ്റിയിട്ട് ഗജേന്ദ്രന് മോക്ഷം കൊടുക്കുകയാ ചെയ്തത്, സ്വന്തം രൂപം കൊടുത്തിട്ട്. അപ്പൊ ലാസ്റ്റ് മൊമെന്റില് ഉണ്ടായിരുന്ന ആ താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാന് നേരെ നീട്ടാനുള്ള മനസ്സ് ഗജേന്ദ്രൻ ഉണ്ടായി. എന്തുകൊണ്ടാ? അത്രത്തോളം ഭക്തി അതിന് മുൻപുള്ള ജന്മത്തിലൊക്കെ ഗജേന്ദ്രൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം നമ്മൾ കുറേയൊക്കെ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്താ മനസ്സിലാക്കേണ്ടത്? എന്റെ ജന്മം അപ്പൊ എന്റെ ലാസ്റ്റ് ജന്മമാണ്. ഭഗവാൻ എല്ലാ കണക്കും തീർത്തിട്ട് എന്നെ പ്യൂരിഫൈ ചെയ്തിട്ടാണ് കൊണ്ടുപോവുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഭഗവാനോട് കൂടുതൽ നമ്മൾ അടുത്തേക്ക് പോകും. നമ്മൾ തോറ്റു എന്ന് പറയുന്ന ഫീലിംഗ് വന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ തോന്നുള്ളൂ. അല്ലെങ്കിലോ നമ്മൾ സന്തോഷം കൊണ്ട് അഹങ്കരിച്ച് നമ്മൾ നടക്കും. അപ്പൊ ഭഗവാന് കുറച്ചൊന്ന് തോറ്റു കൊടുക്കുക, എന്നിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന ആ ഒരു ഫീലിംഗിലേക്ക് നമ്മൾ വരിക. ഇന്ന് 18ാമത്തെ ലെസൺ ആണ്. 18ാമത്തെ ലെസൺ എന്ന് പറഞ്ഞാൽ 17ഉം 18ഉം ലെസൺസ് ഭഗവാന്റെ തൃപാദങ്ങളാണ്. ഓൾറെഡി നമ്മളുടെ മുൻപിൽ ഒരു കൊച്ചുകുട്ടി നമ്മൾ വന്ന് നമസ്കരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? എടുത്ത് നമ്മൾ ആലിംഗനം ചെയ്യുക. അതുപോലെയാണ് ഭഗവാൻ 18ാമത്തെ ലെസൺ നമ്മൾ പഠിക്കുന്നു. അത്രത്തോളം നമ്മൾ ഭഗവാന്റെ തൃപാദങ്ങളിൽ നമസ്കരിച്ചു കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ നമ്മളെ ആലിംഗനം ചെയ്യുക. അപ്പൊ അയാൾക്ക് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവിക സാമ്രാജ്യത്തിൽ പ്രവേശനം നേടാം. സർവകർമാണ്യപി സദാ കുർവാണോ മദ്യപാശ്രയഃ തത്മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന സർവകർമാണ്യപി സദാ, എല്ലാ കർമ്മങ്ങളിൽ എന്തു തന്നെ ചെയ്താലും കുർവാണോ മദ്യപാശ്രയഃ, എന്നിൽ തന്നെ ആശ്രയിച്ചിരുന്നുകൊണ്ട് മത്പ്രസാദാദവാപ്നോതി, എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ അനുഗ്രഹം കൊണ്ടും പ്രസാദം കൊണ്ടും
സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതം പദമവ്യയം ശാശ്വതവും അനശ്വരവുമായിട്ടുള്ള എന്റെ ധാമം പ്രാപിക്കും. ജസ്റ്റ് നമ്മള് മാനിക്കുക മാത്രമേ ചെയ്യണ്ടൂ. ഭഗവാനാണ് സർവലോക മഹേശ്വരൻ എന്ന് നമ്മള് ജസ്റ്റ് മാനിച്ചു കൊടുക്കുക, എന്നിട്ട് നമസ്കരിക്കുക. ഭഗവാനെ നീയല്ലാതെ എനിക്ക് വേറെ ഒരാശ്രയവുമില്ല, എനിക്ക് ശക്തിയുമില്ല, നീ തന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം എനിക്കിപ്പോഴെന്തൊക്കെയാണോ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഭഗവാൻ തന്നിട്ടുള്ളതെല്ലാം അതെല്ലാം ഭഗവാന്റെ തൃപാദങ്ങളിൽ തന്നെ സമർപ്പിക്കുക. എന്നിട്ട് നോക്കുക എങ്ങനെ ഭഗവാൻ എത്ര അസ്സലായിട്ട് ഇതെല്ലാം സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് എന്ന്. നമ്മളെ കൊണ്ട് സാധിക്കാത്തത് ഭഗവാനെ കൊണ്ട് വളരെ ഈസി ആയിട്ട് സാധിക്കും. നമ്മൾക്ക് യാതൊരു പവേഴ്സുമില്ല, ഭഗവാൻ തന്നിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ നമ്മൾക്ക് അത് വർക്കൗട്ട് ആവുള്ളൂ. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ കരിഷ്യസി അഥ ചേത്വമഹങ്കാരാത് ന ശ്രോഷ്യസി വിനശ്യസി. മച്ചിത്ത സർവദുർഗാണി, എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന ചിത്തമുറപ്പിക്കുന്ന ഭക്തന് സർവദുർഗാണി എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും മത്പ്രസാദ തരിഷ്യസി, ഞാൻ തന്നെ രക്ഷിക്കും. എന്റെ പ്രസാദം കൊണ്ട് തന്നെ എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം ഞാൻ തന്നെ രക്ഷപ്പെടുത്തും. അത് ചേത്വമഹങ്കാര, ഭഗവാൻ അല്ല നമ്മൾക്ക് പ്രതിബന്ധങ്ങൾ തരുന്നത്, അത് നമ്മളുടെ കർമ്മഫലമാണ്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എത്രയോ ജന്മങ്ങളായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള ദുഷ്കർമ്മങ്ങളുടെ ഫലമാണ് നമ്മൾക്ക് പ്രതിബന്ധങ്ങൾ. അതെല്ലാം ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് മാറ്റിത്തരും നമ്മൾക്ക്. അത് ചേത്വമഹങ്കാരാത്മ ശ്രോഷ്യത്തി വിനശ്യത്തി, അല്ലാതെ ഇതെല്ലാം എന്റെ പവേഴ്സ് ആണ്, എന്നെ കൊണ്ട് സാധിക്കും എന്ന് വിചാരിച്ച് ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അർജുനൻ അങ്ങനെ ചെയ്യുമെന്നല്ല പറയുന്നത്, എന്നിരുന്നാൽ കൂടി ഭഗവാൻ അതൊന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി, എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുക അർജുന, നിന്റെ എല്ലാ പ്രതിബന്ധങ്ങളെയും. കൗരവരെയൊക്കെ ഭഗവാൻ കൊന്നു കഴിഞ്ഞു. ജസ്റ്റ് നിമിത്തം മാത്രം ഭവസവ്യസാസി, നീ എന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. ഇത് നമ്മൾക്ക് അറിയാവുന്ന സ്റ്റോറിയാണ്. ജഗായ് മദായ് എന്ന രണ്ട് ബ്രദേഴ്സ് വളരെയധികം ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. നിത്യാനന്ദ പ്രഭുവിനെയും ബാക്കിയുള്ള ഗോസ്വാമിമാരെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇവര് ഇഷ്ടിക എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിലേക്ക് എറിഞ്ഞു. ഒരു ബ്രദർ, എന്നിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ അവിടെ നിന്ന് ചോര പ്രവഹിച്ചു. ആ സമയത്ത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അവിടെ ഇല്ലായിരുന്നു, പക്ഷെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് സുദർശന ചക്രം എടുത്തു. നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഈ ജന്മം നമ്മൾക്ക് സ്മരണ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ നമ്മൾക്ക് കൊല്ലാൻ പറഞ്ഞിട്ടില്ല ഈ ജന്മം എന്ന് പറഞ്ഞുകൊണ്ട് കൈക്ക് പിടിച്ചു. ആ സമയം അത് കണ്ട ആ ബ്രദേഴ്സ് മാനസാന്തരപ്പെട്ടിട്ട് നന്നായിട്ട് വന്നു. ഭഗവാൻ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്താണ്, അഭിഷേക് ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസ്ഥിതോ ഹി സഹ. അങ്ങനെയുള്ളവർ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി, അവർക്ക് ശാന്തിയാണ് ഭഗവാൻ പറയുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. അർജുന ഈശ്വരനായിട്ട്, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉള്ളവൻ എന്നാണ് അർത്ഥം. അപ്പം സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദ്ദേശേ, ഹൃദയത്തിനുള്ളിൽ ഞാൻ ഇരിക്കുന്നു. ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ, എല്ലാവരെയും യന്ത്രത്തിൽ എന്ന പോലെ തന്നെ നിർമ്മിതമായ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നമ്മൾക്കറിയാം. ജയൻ വീട്ടിലൊക്കെ കയറിക്കഴിഞ്ഞാൽ, മെറിഗോ റൗണ്ടിലൊക്കെ കയറിക്കഴിഞ്ഞാൽ അവരിങ്ങനെ താഴേക്കും മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഭഗവാനെ തന്നെ ആ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ആരെയാണ് മുകളിലേക്ക് കയറ്റേണ്ടത് ഭഗവാനെ തീരുമാനിക്കുക. നമ്മളുടെ ആ ഡിഗ്രിയാണ്, സറണ്ടറിന്റെ ഡിഗ്രി നോക്കിയിട്ടാണ് ഭഗവാൻ ചെയ്യുക. ഇത് നമുക്കറിയാം. ഒരേപോലെ സമഭാവനയോടെ കാണുക എന്നുള്ളത് ഫിഫ്ത്ത് ലെസണിലെ 18th ശ്ലോകമാണ്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗർഭസ്ഥിനി ശൂന്യ ചൈവ സ്വപാകേ ച പണ്ഡിത സമദർശിനഃ തമേവ ശരണം ഗച്ഛ. ആ പുരുഷനെ സമർപ്പണം ചെയ്യൂ അർജുന. സർവഭാവേന ഭാരത, എല്ലാ തരത്തിലും ആ പരമപുരുഷനെ നീ സമർപ്പിക്കൂ. ആർക്ക്? ഈശ്വര സർവഭൂതാനം ഹൃദയ അർജുന തിഷ്ഠതി, എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന അതേ പരമാത്മാവിനെ നീ സർവഭാവേന ഭാരത സമർപ്പിക്കൂ. തത്പ്രസാദാത് പരാം ശാന്തി, ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നിനക്ക് പരമശാന്തി ലഭിക്കും. സ്ഥാനം പ്രാപ്തി ശാശ്വതം, ശാശ്വതമായിട്ടുള്ള സ്ഥാനവും നിനക്ക് ലഭിക്കും. ഹേ ഭാരത, ആ പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. രുദ്രപ്രതാപ മഹാരാജാവാണ് പുരിയിലെ
രഥയാത്രയ്ക്ക് മുമ്പ് ചൂലെടുത്ത് അടിച്ചു വാരുന്നത്, സ്വർണ്ണ പിടിയുള്ള ചൂലെടുത്തിട്ട് ഏറ്റവും മോശമായിട്ടുള്ള 4th ക്ലാസ് ജോലിയാണ്. പക്ഷെ ഭഗവാന് വേണ്ടി അത് ചെയ്യുമ്പോ, ഭഗവാന് വേണ്ടിയിട്ട് ചൂലെടുത്ത് അടിച്ചു വാഴുന്നു എന്ന് പറയുന്ന ഏറ്റവും ലോവസ്റ്റ് എന്ന് പറയുന്ന ജോലി വരെ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അത് ഭഗവാൻ വളരെയധികം വാല്യൂ കൊടുക്കുന്നു. നമുക്കറിയാം കുശലന്റെ അവിൽ പൊതിയുടെ കാര്യം നമുക്കറിയാം. സുധാമാവിന്റെ എത്രമാത്രം വാല്യൂ ആണ് ഭഗവാൻ അതിന് കൊടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമസ്കരിക്കുക, നമ്മൾ ജസ്റ്റ് പത്രം പുഷ്പം ഫലം തോയം 4 കാര്യങ്ങൾ ഭഗവാൻ ചോദിച്ചിരിക്കുന്നു. ഇനിയും ഭഗവാൻ പറയും മനാഭവമധ്യാജീമാം നമസ്കുരു ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമൃഷ്ടൈതേന യഥീച്ഛസി തഥാ കുരു. ഇപ്രകാരം അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് ഭഗവാൻ ഇതുവരെ ഓരോ ലെസണിലും ഭഗവാൻ അത് പറഞ്ഞു. ഇതിനേക്കാളും നല്ലതാണ്, ഇതിനേക്കാളും ഉത്തമമാണ്, ഇതിനേക്കാളും രഹസ്യമാണ് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അത്രത്തോളം കോൺഫിഡൻഷ്യൽ. എന്തുകൊണ്ടാണ് അത് പറയുന്നത് ഭഗവാൻ? ധാരാളം ഇനി വരുന്നത് കലിയുഗാണ്. നമ്മളെ പോലെയുള്ള ആളുകൾ, ഓർഡിനറി പീപ്പിൾ തർക്കിക്കും കിടന്നിട്ട്. നമ്മള് മറ്റുള്ളവരോട്, മറ്റുള്ള റിലീജിയനോടൊക്കെ പോയിട്ട് നമ്മൾ തർക്കിക്കും. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നത്. ആരോടും നമ്മൾ തർക്കിക്കാൻ പോകരുത്. ഗുഹ്യാദ്ഗുഹ്യതരം മയ, വളരെയധികം കോൺഫിഡൻഷ്യൽ ആണ്. വിമൃശ്യൈതശേഷാണ്. ഇനി നീ ആലോചിക്കൂ അർജുന, എന്താണ് വേണ്ടത് നീ ചെയ്യും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. നിനക്ക് ഫ്രീഡം തരികയാണ്, നിനക്ക് എന്താ ചെയ്യേണ്ടത് നീ ചെയ്യൂ. വിമൃശ്യൈതശേഷാണ്, എന്താണ് ഹിതം എന്ന് തോന്നുന്നത് അത് നീ ചെയ്യൂ, നന്നായിട്ട് ആലോചിച്ചിട്ട്. അർജുനൻ എന്താ പറയുക? അർജുനൻ എഴുന്നേറ്റ് നിന്നു. ഇനി യുദ്ധം ചെയ്യാനായിട്ട് റെഡിയായി. ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലായി. ഭഗവാൻ എല്ലാം വളരെ അസലായിട്ട് സ്റ്റിയറിംഗ് കൊണ്ടുപോകുന്നുണ്ട് എന്ന് മനസ്സിലായി. എന്നിട്ട് അർജുനൻ എഴുന്നേറ്റിട്ട് എന്താ പറയുക? കരിഷ്യേ വചനം തവ, നീ പറയുന്നതാണ് ഞാൻ കേൾക്കുക എന്ന് പറയും. ഭഗവാൻ എന്താ ഫ്രീഡം കൊടുത്തിരിക്കുന്നു. വിമൃശ്യൈതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഭഗവാൻ പറയുന്നു വീണ്ടും മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം ദേ പ്രതിജാനി പ്രിയോസിമേ. സത്യം സത്യം എന്ന് പറയുന്നു. ഇപ്പൊ നമ്മളെ കുട്ടികളോടൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവര് പറയല് സത്യാണ് സത്യാണ്. അതുപോലെ ഭഗവാൻ നമ്മളോട് അത്രത്തോളം ആ ഇന്നസെൻസും അത്രത്തോളം പ്യൂരിറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു കമ്പാഷന്റെ മന്മനാഭവമദ്ഭക്തോ, 4 കാര്യങ്ങൾ നീ ചെയ്യൂ. എന്നിൽ തന്നെ മനസ്സുറപ്പിക്കൂ, എന്റെ ഭക്തനാകൂ, എന്നെ തന്നെ ആരാധിക്കൂ, എന്നെ നമസ്കരിക്കൂ. മാമേ വൈശ്യസി സത്യം ദേ, സത്യാണ് അർജുന. പ്രതിജാനേ പ്രിയോസിനെ, നീ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സത്യ പറയുന്നത് നിന്നിൽ തന്നെ തിരിച്ചു വരും. നിനക്ക് എന്നെ തന്നെ പ്രാപിക്കാം. സേഫാണ് അർജുനൻ, സേഫായിട്ട് നിൽക്കുകയാണ്. ജസ്റ്റ് ഭഗവാൻ എന്താ പറയുന്നത്? നമസ്കരിക്കൂ, എന്റെ കാലത്തിൽ ഞാൻ നിന്നെ ഏറ്റുകൊള്ളാം എന്ന് ഭഗവാൻ പറയുകയാണ്. ഞാൻ തീർത്ത് പറയുന്നു. എന്തുകൊണ്ടാ? എനിക്ക് ഇത് മംഗളൂരിലെ ഡ്യൂട്ടീസ് ആണ്. ഇനി ഭഗവാൻ പറയുന്നു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭഗവത്ഗീതയുടെ ഫുൾ ആയിട്ടുള്ള സാരം, എസൻസ് എന്ന് പറയുന്ന ശ്ലോകമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമാൻ പരിത്യജ്. ഇനി ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള എല്ലാ ധർമ്മവും നീ മറന്നുകൊള്ളൂ. മാമേകം ശരണം വ്രജ, ഒന്ന് മാത്രം നീ ആലോചിക്കൂ, എന്നെ ശരണം പ്രാപിക്കൂ. അഹം ത്വാം സർവപാപേഭ്യോ, ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി, ഞാൻ നിന്നെ മോചിപ്പിക്കുന്നു. അർജുന മാഷിച്ച് ഡോണ്ട് വറി. ബെസ്റ്റ് ഫ്രണ്ട് ഷോൾഡറിൽ പിടിച്ചിട്ട് ഞാനുണ്ടടാ നിനക്ക് എന്ന് പറയുന്ന രീതിയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഞാനുണ്ട് നിനക്ക്, നീ ജസ്റ്റ് ശരണം പ്രാപിക്കൂ എന്നെ തന്നെ. എന്ന് വെച്ചാൽ എന്നെ മാനിക്കൂ, എന്റെ അടുത്തേക്ക് എന്നിൽ എല്ലാം അർപ്പിച്ചോളൂ. നീ ഡോണ്ട് വറി, നിനക്ക് ടെൻഷൻ ഒന്നും വേണ്ട എന്ന് ഭഗവാൻ പറയുന്നു. ഏറ്റവും നമ്മളുടെ ധർമ്മം എന്താ? ചിലപ്പോൾ നമ്മൾക്ക് പത്നി ധർമ്മമാകാം, പുത്രധർമ്മമാകാം, എന്തു തന്നെയാണെങ്കിലും, ഏത് ധർമ്മത്തിലാണ് നമ്മൾ ഉള്ളത് എന്നുണ്ടെങ്കിലും സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഭഗവാൻ ഓൾറെഡി സെക്കൻഡ് ലെസണിൽ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും പറയുന്നു നീ എല്ലാം. അപ്പൊ നമ്മളുടെ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഡെസ്റ്റിനി തന്നെ മാറ്റാനുള്ള ശ്ലോകമാണ് ഭഗവാൻ ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതുവരെയുള്ള പാപങ്ങളും എല്ലാം മോചിപ്പിക്കാം. അപ്പൊ നമ്മൾ എത്രയോ ജന്മം കിടക്കേണ്ടതാണ് നമ്മള് നരകത്തിലൊക്കെ നമ്മൾക്ക്. പക്ഷേ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ എന്ന് വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏറ്റു കഴിഞ്ഞു. മോക്ഷയിഷ്യാമി മാശുച്ച്, മോക്ഷയിഷ്യാമി, പാപങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭഗവത്ഗീതയുടെ ഫുള്ള് സാരം എന്ന് പറയുന്ന ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഓക്കെ, യൈദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിദാസ്യതി
ആരാണോ ഇത്രയും നേരം ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത് എന്റെ ഭക്തന് ഉപദേശിച്ചു കൊടുക്കുന്നത്. മദ്ഭക്തേഷ്വഭിദാസ്യതി, ആരാണോ പറഞ്ഞു കൊടുക്കുന്നത്. ഭക്തി മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയ, അവൻ ശരിയായ രീതിയിൽ ഭക്തിയുള്ളവനാണ്. ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ രഹസ്യത്തെ എന്റെ ഭക്തന് ഉപദേശിക്കുന്നവന് എന്താണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുടെ സേവനം, ഭക്തി തന്നെയാണ് നീ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അയാളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. നമ്മള് ഭഗവത്ഗീത പഠിക്കുന്നവനും ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നവനും ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വയം പിടിച്ചു കയറ്റും എന്ന് ഭഗവാൻ പറയുന്നത്. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിദാസ്യതി ഭക്തിമയി പരാം കൃത്വ, ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭക്തി യോഗമാണ് ഈ ചെയ്യുന്നത് നമ്മള്. മാമേ വൈശ്യത്യ സംശയ, അവൻ എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃതമഃ, ഇതിനേക്കാളും ഇഷ്ടമുള്ള വേറൊരാളില്ല അർജുന എനിക്ക്. ആരാണ്? എന്നെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ എന്റെ അമൃതവാണിയായിട്ടുള്ള ഭഗവത്ഗീത ഭക്തന് പറഞ്ഞു കൊടുക്കുന്ന ഭൃത്യനേക്കാൾ പ്രിയങ്കരനായിട്ട് എനിക്ക് ഈ ഭൂമിയിൽ ആരുമില്ല. ഇതിനു മുൻപുണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഭവിതാ നചമേ തസ്മാൻ അന്യ പ്രിയതരോ ഭുവി കശ്ചിന്മേ പ്രിയകൃതമഃ, ഇത്രയും ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് വേറൊരാളുമില്ല. ഭവിതാ നചമേ തസ്മാൻ, ഇതിനു മുൻപ് ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അപ്പം നമ്മള് ഭഗവത്ഗീത പഠിക്കുന്നവനാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നവനേക്കാളും കൂടുതൽ ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് ഈ ഭൂമിയിൽ വേറൊരാളില്ല എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇനി എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ 18 ദിവസമായിട്ട് 1 hour ഇവിടെ ഇരുന്നു. എന്താ നമ്മൾ ചെയ്തത്? ഭഗവാൻ പറയുന്നു, നമ്മൾ തമ്മിൽ നടത്തുന്ന പരമപാവനമായിട്ടുള്ള ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും ദിവസം ഭക്തി കൊണ്ട് നമ്മളുടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ പൂജിക്കുകയാ ചെയ്തത്, ആരാധിക്കുകയാ ചെയ്തത്. നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? മനസ്സാകുന്ന ഹൃദയമാകുന്ന പുഷ്പത്തെ നമ്മൾ ഭഗവാനിലേക്ക് അർപ്പിച്ചു. നമ്മളെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ ആരതി ഒഴിഞ്ഞു. നമ്മളുടെ മനസ്സുകൊണ്ട് ചെവിയിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ടു. എന്നിട്ട് ഭഗവാനെ ഉള്ളിലേക്ക് പിടിച്ചിരുത്തി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തത്? നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ പൂജിക്കുകയാണ് ചെയ്തത്. ഇത്രയും പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇത്രയും ദിവസം ചെയ്തത്. കുന്തിപുത്രനായിട്ടുള്ള ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയിട്ടേ? ചോദിക്കുക, ഡൗട്ട്സ് ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് അർജുനൻ പറഞ്ഞു. അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, അച്യുതൻ എന്ന് പറഞ്ഞ ച്യുതി സംഭവിക്കാത്തവൻ, ഭക്തർക്ക് വേണ്ടിയിട്ട് എന്തു ചെയ്യാനും ഭഗവാൻ റെഡിയാണ്. ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. കരിഷ്യേ വചനം തവ, നീ പറയുന്നത് ഞാൻ അനുസരിക്കാൻ റെഡിയാണ് കൃഷ്ണ. ഇനി സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം നമ്മൾ കേട്ടു. ഫസ്റ്റ് ശ്ലോകം ആരാ പറഞ്ഞത്? ധൃതരാഷ്ട്രയാണ്. സഞ്ജയന്റെ അടുത്തിരിക്കുന്നു. സഞ്ജയന് വ്യാസപ്രസാദം കൊണ്ട് ദിവ്യദൃഷ്ടി കിട്ടിയിരിക്കുന്നു. എന്നിട്ട് റണ്ണിങ് കമന്ററി ചെയ്യുകയാണ്. അതിൽ തന്നെ ഇനിയിപ്പോ സഞ്ജയനാണ് പറയുന്നത്. ലാസ്റ്റ് ശ്ലോകം സഞ്ജയനാ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കൊൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിടവന്നു. കൺക്ലൂഡ് ചെയ്യാണ് സഞ്ജയൻ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുദിനം ആനന്ദപിളക്കിട്ടനാകുന്നു രാജാവേ. എന്നിട്ട് ഇനി ഇത് വീണ്ടും വീണ്ടും ഓർത്തോർത്ത് എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു, രോമാഞ്ചം വരുന്നു ഇതിന് സഞ്ജയന്. എന്നിട്ട് സഞ്ജയൻ പറയുന്നു, ലാസ്റ്റ് ശ്ലോകാണ്, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതൃധ്രുവാനി ധർമ്മ. എവിടെ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ ഉണ്ടോ ആ സഞ്ജയൻ യാതൊരു ടെൻഷനുമില്ലാതെ എന്നെ കൊല്ലാൻ വരെ സാധ്യതയുണ്ട്. വ്യാസഭഗവാൻ ഐ മീൻ ധൃതരാഷ്ട്രനെ കൊല്ലാൻ വരെ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ട്? എവിടെയാ കൃഷ്ണനുള്ളത്? എവിടെയാണ് വില്ലാളി വീരനായിട്ടുള്ള അർജുനനുള്ളത്? എത്ര പാർത്ഥോധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതിർ, അവിടെയാണ് ശ്രീയും വിജയവും. ഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തി. ധ്രുവ എന്ന് പറഞ്ഞാൽ അസാധാരണ ശക്തി. നീതിയുമുള്ളത്, മതിയുമുള്ളത്, സദ്ബുദ്ധിയുമുള്ളത് എന്നാണ് എന്റെ അഭിപ്രായം. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഏത് സൈഡിലാണ് അർജുനനുള്ളത്, ഏത് സൈഡിലാണ് യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനുള്ളത്. ആ സൈഡിലാണ് വിജയം ഉണ്ടാവുക എന്ന്
ായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ധൃതരാഷ്ട്രർക്ക് എന്താ സംഭവിക്കുക, സ്വന്തം പുത്രന്മാർക്ക് തോറ്റുപോകുമെന്ന സഞ്ജയൻ അടുത്തിരുന്ന് പറയുന്നത്. പക്ഷേ പേടിക്കാതെ സഞ്ജയൻ പറഞ്ഞു, എത്ര യോഗീശ്വര കൃഷ്ണോ എത്ര പാർത്ഥോധനുത്തരഹ തത്ര ശ്രീർ വിജയോ ഭൂതർധ്രുവാനിജർ മതിർമമ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായിട്ടുള്ള അർജുനനുള്ളത്, ഗണ്ഡീവം പിടിച്ചിരിക്കുന്ന അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജയനെ അവസാനിപ്പിച്ചു. നമ്മൾ എന്തിനാ ഗീത പഠിച്ചത്? ഗീതാശാസ്ത്രം ഇതം പുണ്യം. ആദി ശങ്കരാചാര്യര് പറഞ്ഞിട്ടുള്ള ഗീതാ മഹാത്മ്യം ഓടിച്ചു നോക്കാം നമുക്ക്. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേത് പുമാൻ വിഷ്ണു പദം അവാപ്നോതി ഭയശോകാദിവർജിത. പഠിക്കുന്ന ആൾക്ക് വിഷ്ണു പദം പ്രാപിക്കും മാത്രമല്ല ഭയശോകാദിവർജിത, ഭയങ്ങളിൽ നിന്നും ശോകത്തിൽ നിന്നും മുക്തനായി വിഷ്ണു പദം കിട്ടുന്നു. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപ്പാനി പൂർവജന്മ കൃതാനിച്ച്. ആരാണോ ഗീത അധ്യയനം ചെയ്യുന്നത്, ശീലമാക്കുന്നത്, പ്രാണായാമത്തോടുകൂടി ചെയ്യുന്നത്, നൈവ സന്ധിഹി പാപ്പാനി, ഇതുവരെയുള്ള പാപങ്ങളെല്ലാം ഭഗവാൻ പൊറുത്തു തരം. പൂർവജന്മ കൃതാനിച്ച, ഇത് പുതിയതായിട്ട് പാപങ്ങൾ ഉണ്ടാവുകയുമില്ല, ഇതുവരെ ചെയ്തതെല്ലാം ഭഗവാൻ പൊറുത്തു തരികയും ചെയ്യുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത്ഗീതാം മൃതസ്നാനം സംസാര മനനാശനം. അമൃതസ്നാനം, നമ്മളെ ശരീരം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുളിക്കുന്നത് പോലെ നമ്മളുടെ ഉള്ളിലുള്ള ഇത് അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് സകൃത് ഗീതാമൃത സ്നാനം, ഗീതാമൃതമാകുന്ന ആ സ്നാനം എന്ന് പറയുന്നത് ഉള്ളിലേക്ക് കുടിക്കുന്നത്. സംസാര മലനാശനം, ഭൗതിക മാലിന്യങ്ങളെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഗീത സുഗീത കർത്തവ്യാക്കി മന്യേ ശാസ്ത്രവിസ്തരെ. ഗീതയാകുന്ന സുഗീത നമ്മളുടെ കയ്യിലുള്ളപ്പോൾ എന്തിനാണ് ബാക്കിയുള്ള ശാസ്ത്രങ്ങൾ? സ്വയം പത്മനാഭസ്യ മുഖപത്മാഗ്നി ശ്രദ്ധ. ഭഗവാൻ പത്മനാഭന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള ഭഗവത്ഗീതയുള്ളപ്പോൾ നമുക്ക് മറ്റുള്ള ശാസ്ത്രങ്ങൾ എന്തിന്? ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്രാഗ്നിസ്മൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ അമൃതാണ്, സർവസ്വമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതും ഭഗവാന്റെ തിരുമുഖത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഗീതയാകുന്ന ഗംഗോദകം, ഗംഗാജലം കുടിച്ചാൽ പുനർജന്മന വിദ്യതേ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം നമ്മൾക്ക് ദേവകീ പുത്രൻ പറഞ്ഞിട്ടുള്ള ഗീതയാണ്. ഏകോ ദേവോ, ഒരേ ഒരു ഭഗവാനാണ് നമ്മൾക്കുള്ളത്, ദേവകീ പുത്രനായിട്ടുള്ള കൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി, ഒരേ ഒരു മന്ത്രമാണ് നമ്മൾക്കുള്ളത്. ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് കർമ്മമാണെങ്കിലോ നമ്മൾക്ക് ഭഗവാന്റെ സേവയാണ് ഒരേ ഒരു കർമ്മം എന്ന് പറയുന്നത്. എന്തും ചെയ്യുമ്പോൾ ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നമ്മളുടെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ അത് അക്സെപ്റ്റ് ചെയ്യും. ഇനി എന്താണ് നമ്മൾ 18ാമത്തെ ലെസൺ നമ്മൾ പഠിച്ചത് കൊണ്ടുള്ള ഫലശ്രുതി എന്താണ്? ഇത് പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. ഭഗവാൻ ഇന്ദ്രൻ ഇവിടെ ഇരിക്കുന്നു, അമരാവതിയിലിരിക്കുന്നു. ഇന്ദ്രന്റെ സിംഹാസനത്തിലിരിക്കുന്ന ഇന്ദ്രൻ ഒരു ദിവസം വൈഫൊക്കെ ആയിട്ട് എല്ലാ മഹർഷിമാരും സ്തോത്രം ചൊല്ലുന്നു, ഗന്ധർവന്മാര് പാട്ടുപാടുന്നു, അപ്സര സ്ത്രീകളൊക്കെ ഡാൻസ് ചെയ്യുന്നു. ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇന്ദ്രദേവന്റെ തലയിലുണ്ടായിരുന്ന കിരീടം താഴെ വീണു. പെട്ടെന്ന് ഒരാള്, നല്ലൊരു യൂത്ത് ആയിട്ടുള്ള ഒരാള്, വളരെയധികം ഐശ്വര്യമുള്ള ഒരാള് കയറി വന്ന സമയത്ത് ഇന്ദ്രദേവന്റെ തലയിലുണ്ടായിരുന്ന കിരീടം താഴെ വീണു. താഴെ വീണ സമയത്ത് ഇന്ദ്രദേവൻ വിചാരിച്ചു, ഇത് ആരാണ് വന്നിരിക്കുന്നത് എന്ന്. കിരീടം താഴെ വീണു എന്ന് പറഞ്ഞാൽ ഇന്ദ്രപട്ടം പോയി എന്നർത്ഥം. അപ്പം മഹർഷിമാരൊക്കെ കൂടിയിട്ട് ഈ ആളെ സ്വീകരിച്ച് ഇന്ദ്രദേവൻ ഇരുത്തിയിരിക്കുന്ന സിംഹാസനത്തിൽ ഇരുത്തുന്നു, കിരീടം വെക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴേക്കും ഇന്ദ്രദേവന് വളരെ വിഷമം തോന്നിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയി. അവിടെ മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ആരാണ് വന്നത്? ഞാൻ ഇതുവരെ നല്ല കാര്യങ്ങൾ ചെയ്ത കൂട്ടത്തിൽ ഇയാളെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഇന്ദ്രനാകാനുള്ള എന്ത് യോഗ്യതയായിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ മഹാവിഷ്ണു പറഞ്ഞു, ഇയാള് ഒരു ബ്രാഹ്മണനായിരുന്നു. അയാള് എല്ലാ ദിവസവും 18ാമത്തെ ലെസൺ 5 ശ്ലോകം വെച്ചിട്ട് മീനിങ്ങും ശ്ലോകവും വായിക്കും, എന്നിട്ട് അത് പഠിക്കും. നെക്സ്റ്റ് ഡേ വീണ്ടും 5 ശ്ലോകം, നെക്സ്റ്റ് 5 ശ്ലോകം, ഇങ്ങനെ തീരുമ്പോഴേക്കും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ട് ലൈഫ് തീർത്തു. അങ്ങനെയാണ് എനിക്ക് ഇന്ദ്രപട്ടം കിട്ടിയത് എന്ന് പറഞ്ഞു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ഇന്ദ്രൻ ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, നീ ഭൂമിയിലേക്ക് പോകൂ, എന്നിട്ട് ഭഗവത്ഗീത പഠിച്ചിട്ട് വരൂ, ഗോദാവരി തീരത്ത് പോയിട്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്ദ്രദേവൻ ഗോദാവരി തീരത്ത് ആന്ധ്രാപ്രദേശില് വന്നു. അവിടെ ധാരാളം ബ്രാഹ്മണർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗോദാവരി തീരത്ത് ഭഗവത്ഗീതയൊക്കെ വായിച്ച് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തരായിട്ടുള്ള ബ്രാഹ്മണരുണ്ടായിരുന്നു.
അവിടെ പോയിട്ട് ഒരു ബ്രഹ്മചാരിയുടെ വേഷമെടുത്ത് പോയി എന്നിട്ട് ഭഗവത്ഗീത പഠിച്ചു. 18ാമത്തെ അധ്യായം മുഴുവനായിട്ട് പഠിച്ചു. എന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു വൈകുണ്ഠത്തിലേക്ക്. എനിക്ക് ഇന്ദ്രപട്ടം വേണ്ട ഭഗവാൻ, എനിക്ക് നിന്റെ ഭക്തനായാൽ മതി എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ 18ാമത്തെ ലെസൺ കൺക്ലൂഷൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയർവാഭ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കീ ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇതിനെന്താ അവസരം എന്ന് ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്ലാസ് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എന്നും കേൾക്കാനുള്ള മനസ്സ് എന്നും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ പ്രഭുജി. എല്ലാവർക്കും നമ്മുടെ കൂടിയുള്ള എല്ലാവർക്കും മാതാജിയുടെ ക്ലാസ് വളരെ നന്നായിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെയോ? മാതാജി എന്റെ കൂടെയായിരുന്നു പ്രഭുജി അറ്റൻഡ് ചെയ്തത്. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്നായി ശ്രദ്ധിച്ചു, നന്നായി മനസ്സിലായി. നല്ല ക്ലാസ് ആയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നല്ല ക്ലാസ് ആയിരുന്നു മാതാജി. നല്ല ക്ലാസ് ആയിരുന്നു. ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. നല്ല ക്ലാസ് ആയിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. കരീഷ്ണ മാതാജി, ക്ലാസ്സിലെ ഞങ്ങളോടൊപ്പം എപ്പോഴും മാതാജിയുടെ കൃഷ്ണ കഥകൾ കേൾക്കാൻ കൃഷ്ണനും കൂടെ ഉണ്ടായിരുന്നു എന്നൊരു അനുഭവമാണ് എപ്പോഴും തോന്നുന്നത്. ഞാനത് യൂട്യൂബിൽ കമന്റ് ചെയ്തിട്ടുമുണ്ട്. അതെയോ? കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 18 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ തവണ എനിക്ക് കുറച്ചേ പറ്റിയുള്ളൂ. അപ്പൊ ഈ 18 ദിവസം ക്ലാസ്സിൽ കയറാൻ പറ്റി. മാതാജിയുടെ ഭഗവത്ഗീതയുടെ എല്ലാം നന്നായിട്ട് ശ്രവിക്കാൻ പറ്റി. വളരെ സന്തോഷം മാതാജി. ഹരേ കൃഷ്ണ. നന്ദി. താങ്ക് യു സോ മച്ച്. ഹരേ കൃഷ്ണ. ഹരം ലീവ് ചെയ്യരുത്. മണി മാതാജി വന്നിട്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ വന്നത് നിങ്ങൾക്ക് പുതിയതായിട്ട് ചേർന്നവർക്ക് ലെവൽ 2 ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞു തരാനും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ ക്ലാസ്സിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് രജിസ്ട്രേഷൻ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട് നാമനിഷ്ഠ പ്രഭുജി. അപ്പോ അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളിപ്പോ ഒന്നാമത്തെ ലെവൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഒന്നാമത്തെ ലെവൽ എന്ന് പറയുമ്പോൾ 18 ദിവസം 18 അധ്യായങ്ങൾ നിങ്ങൾ 18 ദിവസത്തിനുള്ളിൽ പഠിക്കുകയാണ് ചെയ്തത്. ഒരു ദിവസം ഒരു അധ്യായം. എല്ലാ ശ്ലോകങ്ങളും നിങ്ങൾക്ക് മുഴുവനായിട്ടും നിങ്ങൾക്ക് പഠിക്കാനോ മനസ്സിലാക്കാനോ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പരിചയപ്പെടാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മള് ലെവൽ 2 എന്നുള്ള രണ്ടാമത്തെ ഒരു കോഴ്സും കൂടെ പഠിപ്പിക്കുന്നുണ്ട് ഭഗവത്ഗീതയെ കുറിച്ച് തന്നെ. അതില് ആഴ്ചയിൽ 2 ദിവസമാണ് ക്ലാസ്. പക്ഷെ അധ്യായത്തിലെ എല്ലാ ശ്ലോകങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ച് ഒരധ്യായം മുഴുവനും കംപ്ലീറ്റ് ആക്കിയിട്ട് എല്ലാ ശ്ലോകങ്ങളോടും കൂടി പിന്നീട് അടുത്ത അധ്യായത്തിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ. പക്ഷെ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ക്ലാസ് ഉള്ളൂ. ശനിയും ഞായറും രാത്രി 8 മണിക്കാണുള്ളത്. അങ്ങനെ ഭഗവത്ഗീത നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, കുറച്ചാഴ്ചകൾക്കുള്ളിൽ നല്ലവണ്ണം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ഒന്നാമത്തെ ലെവൽ, അതായത് 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ വഴി നിങ്ങൾ ഇത് ഉപേക്ഷിച്ചിട്ട് പോകരുത്. കാരണം ഭഗവത്ഗീത നമ്മൾ
പഠിച്ചവർ തന്നെ പറയുന്നത് നമ്മൾ ഓരോ തവണയും വായിക്കുമ്പോൾ അതിന്റെ പുതിയ പുതിയ അർത്ഥങ്ങൾ ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രാരംഭത്തിൽ തന്നെ 18 ദിവസം ക്ലാസ് കഴിഞ്ഞു, ഞാൻ ഭഗവത്ഗീത ഒരു തവണ കേട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞ് അത് ഉപേക്ഷിച്ച് പോവരുത്. ക്ലാസ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഈ ലെവൽ 2 എന്നുള്ള ഒരു ക്ലാസ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൂടാതെ സത്സംഗത്തിൽ ഇരിക്കുന്നതോടും നമുക്ക് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാനും ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുന്നു. സത്സംഗം നമ്മൾ ഒരു തവണ വിട്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഭൗതികമായിട്ടുള്ളതിലേക്കുള്ള ആകർഷണം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സത്സംഗത്തിൽ തന്നെ അമ്പലത്തിലെ നമ്മുടെ ഭക്തന്മാരോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള ആഗ്രഹവും കൂടെ നാമനിഷ്ഠ പ്രഭുജിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ലെവൽ 2 നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ കാണാം ലെവൽ 2, ലെവൽ 1 എന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞതാണ്. ലെവൽ 1 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത മനസ്സിലാക്കാം. നമ്മളൊരു ഇതിനെക്കുറിച്ച് ഒരു ഭഗവത്ഗീത ആകമായിട്ട് എന്താണ് എന്നുള്ളൊരു അർത്ഥം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഓരോ ശ്ലോകവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ട് ലെവൽ 2 ചേർക്കുക. ലെവൽ 2 പക്ഷെ ചേരുന്നതോടുകൂടി നിങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും കൂടെ നമ്മൾ ആരംഭിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മൾ ഈ ഭഗവത്ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കി, കാരണം നമ്മുടെ മുൻ ജന്മത്തിലെ പാപകർമ്മങ്ങളാണ് വീണ്ടും വീണ്ടും പുനർജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതേ പാപകർമ്മ ഫലങ്ങൾ തന്നെയാണ് നമ്മളെ ഭഗവാനിൽ നിന്നും അകറ്റി നിർത്തുന്നത്. അപ്പോൾ നമ്മുടെ ആ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കാനായിട്ടാണ് നമ്മൾ നാമജപം ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിക്കാൻ ആരംഭിക്കുന്നതോടുകൂടി, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ ആരംഭിക്കുന്നതോടുകൂടി നമ്മുടെ പാപകർമ്മങ്ങൾ കുറഞ്ഞു വരുന്നു. ഭഗവാനിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാനും സാധിക്കുന്നു. അതുകൊണ്ട് ലെവൽ 2 നമ്മൾ പ്രവേശിക്കുന്നതോടുകൂടി മിനിമം ഒരു മാല, അതായത് 108 തവണയാണെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് നമ്മൾ ആരംഭിക്കണം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ക്ലാസ്സുകൾ ഉണ്ട്. ലെവൽ 3, ലെവൽ 4 എല്ലാം ഉണ്ട്. പക്ഷെ അത് നമുക്ക് ക്രമേണ നമുക്ക് പഠിച്ചു വരാം. ലെവൽ 3 വീണ്ടും ഭഗവത്ഗീതയല്ല, പക്ഷെ കൂടുതൽ പുസ്തകങ്ങൾ, ഭക്തിയെ കുറിച്ചുള്ള പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ രേണു മാതാജി അതിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ മാതാജി? ചാറ്റ് ബോക്സിൽ. ഹരേ കൃഷ്ണ മാതാജി ഇപ്പൊ പോസ്റ്റ് ചെയ്യാട്ടോ. ചാറ്റ് ബോക്സിൽ രേണു മാതാജി ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ക്ലാസ്സിൽ ഇരുന്നുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും തന്നെ രജിസ്റ്റർ ചെയ്യുക. അതിന്റെ ലെവൽ 2 നമ്മൾ 2 ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതായത് ഒന്ന് പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സാണ് ഈ ഭഗവത്ഗീത ക്ലാസ് നമ്മൾ പഠിപ്പിക്കുന്നത്. കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് ലെവൽ 3, ലെവൽ 4, ലെവൽ 5 അങ്ങനെ പോകുന്നു. പിന്നീട് ഭക്തി സദാചാർ എന്നുള്ളൊരു ക്ലാസ്സും കൂടിയുണ്ട്. ഭക്തി സദാചാർ എന്നുള്ള ക്ലാസ്സിൽ നമ്മൾ ആചാര്യന്മാരെ കുറിച്ച്, ഭാഗവതത്തിലെ കഥകൾ അതെല്ലാമാണ് പഠിപ്പിക്കുന്നത്. അതിൽ ക്യുസോ സർട്ടിഫിക്കറ്റോ ഒന്നും തന്നെയില്ല. എന്നാൽ പ്രീ ഭക്തി ശാസ്ത്രി ക്ലാസ്സിൽ, ഭഗവത്ഗീത ക്ലാസ്സിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അതില് ക്യുസും ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മളെ പ്രീ ഭക്തി ശാസ്ത്രി ക്ലാസ് നമ്മളെ ഫർദർ ആയിട്ട് ലെവൽ 3, ലെവൽ 4 എന്നിലേക്കെല്ലാം കൊണ്ടുപോകുന്നു. അപ്പോൾ രേണു മാതാജി ഇവിടെ ചാറ്റ് ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണുന്നുണ്ടോ മാതാജി? രേണു മാതാജി ഹരേ കൃഷ്ണ മാതാജി ഫോം കാണുന്നുണ്ടോ സ്ക്രീനില്? ഇല്ല, കാണാൻ പറ്റുന്നില്ല മാതാജി. ഫസ്റ്റ് ഫോം തന്നെയാണ് കിടക്കുന്നത്. ഇപ്പോഴോ? ഇല്ല, മാറിയിട്ടില്ല മാതാജി. ഇപ്പോഴും കാണുന്നില്ല അല്ലെ? അപ്പോ നിങ്ങളിപ്പോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതില് പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സ്, പ്രീ ഭക്തി സദാചാർ കോഴ്സ് എന്നുള്ളത് കാണാം. അപ്പൊ ആദ്യം ബേസിക് ഇൻഫർമേഷൻ, ഫുൾ നെയിം എഴുതുക, വാട്സാപ്പ് ഫോൺ നമ്പർ എഴുതുക, ഇമെയിൽ അഡ്രസ് എഴുതുക. അത് കഴിഞ്ഞതിന് ശേഷം 2 കോഴ്സ് കൊടുത്തിട്ടുണ്ട്, പ്രീ ഭക്തി ശാസ്ത്രി, ഭക്തി സദാചാർ കോഴ്സ്. അപ്പോൾ
പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സാണ് ഭഗവത്ഗീതയ്ക്കായിട്ടുള്ള കോഴ്സ്. അത് ക്ലിക്ക് ചെയ്യുക. കാരണം ഭക്തി സദാചാർ ക്ലാസ്സിലേക്കുള്ള ലിങ്ക് നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സ് എന്നുള്ളത് തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജോയിൻ ദ കോഴ്സ് എന്നുള്ളത് കൊടുക്കുക. ജോയിൻ ദ കോഴ്സ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഇത് വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ചേരാനുള്ള ഒരു ഇൻവിറ്റേഷൻ അതിലുണ്ടാകും. അതും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നു. മാതാജി പറഞ്ഞത് കുറച്ച് വിട്ടുവിട്ടു പോയി, ശരിക്കും കേൾക്കാൻ സാധിച്ചിട്ടില്ല. അതെയോ? അപ്പൊ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് കേൾക്കാനുള്ളത്? ഇപ്പൊ രണ്ട് കോഴ്സുകൾ പറഞ്ഞില്ലേ? പ്രീ ഭക്തി ശാസ്ത്രി പിന്നെ ഭക്തി സദാചാർ കോഴ്സും 2 കോഴ്സാണുള്ളത്. അത് പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സിലേക്ക് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യണം. അതാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്ന കോഴ്സ്. മറ്റേത് ഞാൻ നേരത്തെ പറഞ്ഞു, ഭാഗവതം പിന്നെ ആചാര്യന്മാരെ കുറിച്ച് അതെല്ലാം ഉള്ള ക്ലാസ് ആണ്. അതിന്റെ ലിങ്ക് നമുക്ക് എല്ലാ ഗ്രൂപ്പുകളിലും ശ്രീജ മാതാജി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വ്യാഴാഴ്ച ഒരു ക്ലാസ് ആണുള്ളത്. അത് നിങ്ങൾക്ക് സൂം ലിങ്കിലൂടെ നിങ്ങൾക്ക് കയറാൻ സാധിക്കും. അപ്പോ ഭഗവത്ഗീത പഠിക്കാനായിട്ട് പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സിൽ തന്നെ ചേരുക. പിന്നെ അതിനോടൊപ്പം ഭഗവത്ഗീത പഠിക്കുന്നതിനോടൊപ്പം ക്വിസും ചെയ്യാനുണ്ടാകുന്നു. അതിലൂടെ നിങ്ങൾക്ക് 18 അധ്യായം കഴിയുന്നതിലൂടെ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഈ ക്ലാസ്സിൽ തന്നെ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതിനുശേഷം ഇനി ഒരു യാത്രയുടെ കാര്യം കൂടെ പറയാനുണ്ട്. നാമനിഷ്ഠ പ്രഭു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മായാപൂർ യാത്ര നവംബർ 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് നമ്മൾ. മായാപൂർ എന്നുള്ളത് വെസ്റ്റ് ബംഗാളിലാണുള്ളത്. വെസ്റ്റ് ബംഗാളിലെ സ്ഥലമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമാണ് മായാപൂർ. നമ്മൾ ഭഗവത്ഗീതയിലൂടെ മാതാജി പറഞ്ഞു തന്നു കാണും. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ഭഗവാൻ കൃഷ്ണൻ തന്നെ ഭക്തനായിട്ട് അവതരിക്കുന്നതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അദ്ദേഹമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിച്ചതും അത് ആ നിയമങ്ങൾ നിബന്ധനകൾ, അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതും ഭാഗവതം ഭഗവത്ഗീത മുതലായവ വായിക്കുന്നതും ഭഗവാന് നിവേദ്യം ചെയ്യുന്ന പ്രസാദം ഭക്ഷിക്കുക, ഇതെല്ലാം ആ നിയമങ്ങൾ നിബന്ധനകൾ പാലിച്ച് നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാം എന്നുള്ള ഒരു എളുപ്പ വഴി നമുക്ക് പറഞ്ഞു തന്നത് ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള അദ്ദേഹത്തിന്റെ സഹചാരികളുടെയും എല്ലാവരുടെയും ജന്മസ്ഥലം അതെല്ലാം കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു മായാപൂർ. അപ്പോൾ അത് നവംബർ 3 മുതൽ 8 വരെയാണ് യാത്രയുള്ളത്. കാർത്തിക മാസമാണ് നവംബർ മാസം എന്നുള്ളത്. കാർത്തിക മാസമാണ്, വളരെ വിശേഷപ്പെട്ട മാസമാണ്. തീർത്ഥയാത്രയെല്ലാം ചെയ്യാനായിട്ടുള്ള വളരെ വിശേഷപ്പെട്ട മാസമാണ്. അപ്പോൾ മായാപൂർ നവദ്വീപ് എന്നുള്ളത് അവിടെയുള്ള ദ്വീപ സമൂഹമാണ് അവിടെയുള്ളത്. ഗംഗാ നദിയുടെ തീരത്തുള്ള ദ്വീപ സമൂഹങ്ങളാണ് അവിടെയുള്ളത്. അപ്പോൾ ഇത് മായാപൂരിലെ ഇസ്കോൺ ചന്ദ്രോദയ മന്ദിർ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിടെ പ്രഭുപാദരുടെ, അതായത് ഇസ്കോൺ സ്ഥാപക ആചാര്യൻ പ്രഭുപാദരുടെ സമാധി അവിടെ കാണാൻ സാധിക്കും. രണ്ടാമതായിട്ട് ഇതാണ് അവിടുത്തെ വിഗ്രഹം, രാധാമാധവ വിഗ്രഹമാണ് മായാപൂർ ഇസ്കോണിലെ വിഗ്രഹം. ഇത് പഞ്ചതത്വം ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈത ഗദാധര, ശ്രീവാസ എന്നീ പഞ്ചതത്വ വിഗ്രഹവും അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് അവിടെ ഒരു വേദിക് പ്ലാനറ്റോറിയം ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതായത് നമ്മുടെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഭൗതിക പ്രപഞ്ചവും ആധ്യാത്മിക ലോകങ്ങളെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, നിങ്ങൾ ഗോലോക ചാർട്ട് കണ്ടു കാണും. ആ ഗോലോക ചാർട്ടിൽ എങ്ങനെയാണോ നമ്മുടെ ഗ്രഹ സമൂഹങ്ങളെല്ലാം ഭൗതിക പ്രപഞ്ചത്തിലെ ബ്രഹ്മാണ്ടങ്ങൾ, അതിനു മുകളിൽ വൈകുണ്ഠ ലോകം, പിന്നീട് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം, ഇതെല്ലാം നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന വിധത്തിൽ തിട്ടപ്പെടുത്തി അവിടെ രചിച്ചു വരികയാണ് ഈ വേദിക് പ്ലാനറ്റോറിയം. വൈദികമായിട്ടുള്ള ഭാഗവതത്തിലും ഉപനിഷത്തുകളിലും എല്ലാം പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് എല്ലാം കണ്ണിലൂടെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ
അവിടെ കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടുവരികയാണ്, കഴിയാറായിട്ടുണ്ട്. വേദിക് പ്ലാനറ്റോറിയം അതും ഈ മായാപൂരിൽ ഇസ്കോണിന്റെ വക സംഭാവനയാണ്. പിന്നെ 9 ദ്വീപങ്ങളാണ് ഈ നവദ്വീപ എന്ന് പറയുന്ന ഈ ഐലൻഡിലായിട്ടുള്ളത്. അന്തരദ്വീപ, സീമന്തദ്വീപ, ഗോദ്രുമദ്വീപ്, മധ്യദ്വീപ്, കോലാദ്വീപ്, ഋതുദ്വീപ്, ജാനുദ്വീപ്, മോദദ്രുമദ്വീപ്, രുദ്രദ്വീപ്. ഈ 9 ദ്വീപങ്ങളിലും ചൈതന്യ മഹാപ്രഭുവിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് പാസ്റ്റ് ടൈംസ്, ലീലകളെല്ലാം നടന്നിരിക്കുന്ന സ്ഥലങ്ങളാണ് എല്ലാം തന്നെ. ആദ്യത്തേത് യോഗപീഠം, ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര സ്ഥലമാണ് ഇവിടെ യോഗപീഠമായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇവിടെ ജഗന്നാഥ മിശ്ര, ശചി മാതാജി ചൈതന്യ മഹാപ്രഭുവിന്റെ അച്ഛനെയും അമ്മയും കൊടുത്തിരിക്കുന്നു. അങ്ങനെ അവരുടെ വിഗ്രഹങ്ങൾ ഇത് അമ്പലമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ചൈതന്യ മഹാപ്രഭുവിനെ ഇവിടെ ഒരു നീം ട്രീ, നിമായി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ചൈതന്യ മഹാപ്രഭുവിനെ കുട്ടിക്കാലത്ത്. കാരണം അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിന് ജന്മം കൊടുത്തത് ഇവിടെ കാണാം. ഒരു നീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലെല്ലാം കാണും. ആര്യവേപ്പ് മരത്തിന്റെ കീഴിലാണ് അത്രേ അദ്ദേഹത്തിന് ജന്മം നൽകിയത്. ആ വൃക്ഷമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടും അവിടെയുള്ള ഇപ്പോൾ കാണുന്ന വിഗ്രഹങ്ങളും എല്ലാമാണ്. രണ്ടാമത്തേത് ശ്രീവാസാങ്കൻ. ശ്രീവാസ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ ഒപ്പമുണ്ട ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ഗൃഹത്തിലാണ് ചൈതന്യ മഹാപ്രഭുവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും എല്ലാവരും ദിവസവും സങ്കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. വൈകുന്നേരമായാൽ അദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് എല്ലാവരും വന്നു ചേരുന്നു. പിന്നെ വെളുപ്പിന് വരെ അവിടെ സങ്കീർത്തനമാണ്. അത് അദ്ദേഹത്തിന്റെ ശ്രീവാസാങ്കൻ എന്നാണ് അദ്ദേഹത്തിന്റെ ആ വീടിന് പേര് പറയുന്നത്. അവരെല്ലാവരും ചേർന്ന് സങ്കീർത്തനം ചെയ്യുന്ന ആ ഒരു വിഗ്രഹങ്ങളും ഇതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പിന്നീട് ചൈതന്യ മഠം, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളെ എല്ലാം തന്നെ നമുക്ക് എത്തിച്ചത് ഗൗഡീയ മഠമാണ്. അവിടെയുള്ള ഗൗഡീയ മഠമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ ഗൗഡീയ മഠത്തിൽ നമ്മുടെ പ്രഭുപാദരുടെ ഗുരുവായിരുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം അത് വളരെ വിസ്തരിച്ച് ആ ഗൗഡീയ മഠം വിസ്തീർണമാക്കി. അവിടെ ഒരുപാട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും അതെല്ലാം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഒരു ജഗന്നാഥ അമ്പലവും ഉണ്ട് ഈ നമ്മുടെ ഒരു ദ്വീപിലായിട്ട്, അതും അവിടെ കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞ തവണ മായാപൂർ ദർശിച്ച നമ്മുടെ നാമനിഷ്ഠ പ്രഭു പിന്നെ ഭക്തന്മാരെല്ലാവരും തന്നെ ആ ജഗന്നാഥ അമ്പലത്തിൽ അവിടുത്തെ കഥ പറയുകയും അത് കേൾക്കുകയും ചെയ്യുന്ന രംഗമാണ് ഇവിടെ ഫോട്ടോയായിട്ട് കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നിലത്തെ വർഷം മായാപൂർ സന്ദർശിച്ചിരുന്നു എല്ലാവരും. പിന്നെ ധാമേശ്വർ മഹാപ്രഭു ടെമ്പിൾ എന്നുള്ള കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ പാദുകം സൂക്ഷിച്ചിരിക്കുന്ന അമ്പലമാണ് ധാമേശ്വർ മഹാപ്രഭു ടെമ്പിൾ എന്നുള്ളത്. പിന്നെ ജഗന്നാഥ് ദാസ് ബാബാജി, അതായത് നമ്മൾ 5 ആചാര്യന്മാരെയാണ് ഇപ്പോൾ പ്രധാനമായിട്ട് പൂജിക്കുന്നത്. അതായത് നമ്മുടെ ആചാര്യനായിട്ട് പ്രഭുപാദരെ പൂജിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജ്, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി വിനോദ് ഠാക്കൂർ. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗുരുവായിരുന്നു ജഗന്നാഥ് ദാസ് ബാബാജി. അദ്ദേഹം സമാധിയായത് ഈ മായാപൂരിൽ വെച്ചിട്ടാണ്, നവദ്വീപത്തിൽ വെച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലവും അദ്ദേഹത്തിന്റെ ഭജന കുടീരവും എല്ലാം തന്നെ അതവിടെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങൾ ഇതെല്ലാം തന്നെ അവിടെ കാണാൻ സാധിക്കും. പിന്നെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെയും, അതായത് ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജിന്റെ ശിഷ്യനും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ അച്ഛനുമായിരുന്ന ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീടും വെസ്റ്റ് ബംഗാളിലാണ്. ഈ നവദ്വീപിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ വായനാമുറിയും അദ്ദേഹം ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളും അതെല്ലാം തന്നെ അവിടെ കാണാൻ സാധിക്കും. പിന്നെ ഹരിഹര ക്ഷേത്രം എന്നുള്ള ഒരു ക്ഷേത്രമുണ്ട് അവിടെ, അതായത് ഭഗവാൻ ശിവന്റെയും വിഷ്ണുവിന്റെയും ഒരുമിച്ചുള്ള ക്ഷേത്രം, ഒരു ക്ഷേത്രം അവിടെ കാണാൻ സാധിക്കുന്നു. പിന്നെ ഗംഗാ നദി നവദ്വീപത്തിൽ ഇവിടെ ഒഴുകുന്നുണ്ട്. ആ ഗംഗാ നദി നമ്മുടെ കാശിയിൽ കാണുന്നത് പോലെ തന്നെ ഗംഗയ്ക്ക് ആരതിയും
പിന്നെ ഗംഗാ സ്നാനവും ഇതെല്ലാം സന്ധ്യാവേളയിൽ നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. അങ്ങനെ ബോട്ട് യാത്രയും ഉണ്ട്. കാരണം ഒരു ദിക്കിലേക്ക് നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്തിട്ട് വേണം ചെന്നെത്താനായിട്ട്. എസ്പെഷ്യലി ചൈതന്യ മഹാപ്രഭുവിന്റെ പത്നിയായിരുന്ന ലക്ഷ്മി ദേവിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് നമുക്ക് ബോട്ട് യാത്ര തന്നെ അത്യാവശ്യമാണ്. അപ്പോൾ ഗംഗാ ആരതിയും ഗംഗാ സ്നാനവും കൂടാതെ ഗംഗയിലുള്ള ബോട്ട് യാത്രയും ഉണ്ട്. ഇതാണ് നവദ്വീപം എന്നുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ കിങ്ഡമായിട്ട്, രാജ്യമായിട്ട് നമ്മൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് ഭക്തി വിനോദ് ഠാക്കൂർ അതിനെ കുറച്ച് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് വന്നിരുന്നു. പ്രഭുപാദ വന്നിട്ട് ആ മായാപ്പൂർ മുഴുവനും എല്ലാ സ്ഥലങ്ങളും അദ്ദേഹത്തിന് മുന്നേ ഇതെല്ലാം കണ്ടുപിടിച്ചിരുന്നു. എങ്കിലും പ്രഭുപാദ അവിടെ ഇസ്കോൺ സ്ഥാപിച്ചതിന് ശേഷം, ഭക്തന്മാരെല്ലാവരും വരാൻ തുടങ്ങിയതിന് ശേഷം ഇസ്കോൺ ഒരുപാട് അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അമ്പലങ്ങളെല്ലാം പ്രിസർവ് ചെയ്ത് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് അവർ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ മായാപ്പൂർ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ സാമ്രാജ്യത്തെ ഇസ്കോൺകാർ ഇപ്പോൾ വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതുകൊണ്ട് വൃന്ദാവനം എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണന്റെ ലീലകൾ നടന്ന സ്ഥലമായിട്ട് നമ്മൾ അതിപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നത്, അതുപോലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ നടന്ന മായാപ്പൂർ നവദ്വീപധാമം ഇപ്പോഴും അതുപോലെ തന്നെ എല്ലാം കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോകുന്നതോടുകൂടി ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹത്തിനും ഭഗവാനോടുള്ള ആ ഭക്തി വർദ്ധിപ്പിക്കാനും സത്സംഗത്തിനുമുള്ള ഒരവസരമാണ്. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും തന്നെ വരിക. ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്ന ഇസ്കോൺ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് അവർ ആശ്രമങ്ങൾ എടുത്തിരിക്കുന്നത് എല്ലാവർക്കും താമസിക്കാനായിട്ട്. അതിന്റെ ലിങ്ക് നമുക്ക് ശ്രീജമാതാജി ദിവസവും ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരെല്ലാവരും തന്നെ ബുക്ക് ചെയ്തിട്ട് മായാപൂർ യാത്രയ്ക്കായിക്കൊണ്ട് വരാനായിട്ട് അപേക്ഷിക്കുന്നു. പോകാനും വരാനുമുള്ള ടിക്കറ്റ് നിങ്ങൾ എടുക്കേണ്ടതാണ്. ഫ്ലൈറ്റിലോ ട്രെയിനിലോ എന്താണെങ്കിലും 3-ാം തീയതി അവിടെ എത്തണം. നിങ്ങൾ ട്രെയിനിലോ ഫ്ലൈറ്റിലോ എന്തിൽ വന്നാലും പിക്കപ്പ് അമ്പലത്തിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും. അവർ പിക്കപ്പ് ചെയ്ത് നിങ്ങളുടെ റെസ്റ്റ് റൂമിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ ഡ്രോപ്പും ചെയ്യും. അപ്പോ അതിനുള്ള ടിക്കറ്റ് നിങ്ങൾ കരുതണം, പോകാനും വരാനും ഉള്ളത്. പിന്നെ ബാക്കി അതിന്റെ തുക എത്രയാണെന്നുള്ളത് നമ്മുടെ ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള കാശ്, അക്കോമഡേഷൻ, ഫുഡ്, യാത്ര എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമ്മിണി മാതാജി, നമ്മുടെ തുടർന്നുള്ള ക്ലാസിന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. അത് പറഞ്ഞില്ലായിരുന്നോ? അതായത് നാമനിഷ്ഠ പ്രഭുജി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ക്ലാസ്സുകൾ ഇന്നോടെ കഴിഞ്ഞെങ്കിലും അടുത്ത ലെവൽ 1 തുടങ്ങാനായിട്ട് ഒരാഴ്ച 10 ദിവസത്തോളം ഉണ്ട്. അതുകൊണ്ട് നാളെ മുതൽ അടുത്ത ഞായറാഴ്ച വരെ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ഒരു സ്പെഷ്യൽ ക്ലാസ് എടുക്കുന്നുണ്ട്. കൂടി വന്നാൽ 1 മണിക്കൂർ, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും പങ്കെടുക്കണം. പ്രധാനമായിട്ട് അതിൽ പഠിപ്പിക്കുന്നത് നാമജപത്തെ കുറിച്ചാണ്. നാമത്തിന്റെ ഗ്ലോറിഫിക്കേഷൻ, നാമത്തിന്റെ പ്രാധാന്യം, നാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യം, ഭഗവാന്റെ നാമത്തിന്റെ പ്രാധാന്യം എല്ലാം തന്നെ പറഞ്ഞു തരുന്നു. അതിനോടൊപ്പം ഒരു കഥയും, അതിന്റെ ഒപ്പം എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്, അതിന് എന്തെല്ലാം നിബന്ധനകൾ നമ്മൾ പാലിക്കണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ തുടങ്ങുന്നത് എങ്ങനെയെല്ലാം തന്നെ ടീച്ചർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. 8 ദിവസമേ ഉള്ളൂ. നാളെ തുടങ്ങുന്നു, പിന്നെ അടുത്ത ഞായറാഴ്ചയോടുകൂടി അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യുക. സമയം രേണു മാതാജി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും കേട്ടോ, അല്ലേ മാതാജി? സമയം എന്താണെന്നുള്ളത് 7 തൊട്ട് 8 വരെയാണ് വിചാരിച്ചത്. അതെ, 7-8 ആയിരിക്കും മാതാജി. എന്തായാലും മോസ്റ്റ്ലി 7 to 8 ആയിരിക്കും. ഒരു ഹാഫ് അവർ ഒക്കെ ക്ലാസ് കാണുള്ളൂ. ഹരേ കൃഷ്ണ. ഒരു 30-45 മിനിറ്റ്സ് അത്രയല്ലേ ക്ലാസ് കാണുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും അറ്റൻഡ് ചെയ്യണം, ആരും മിസ് ചെയ്യരുത്. നാമം ജപിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. ബീന മാതാജി ആയിരിക്കും ക്ലാസ് എടുക്കുന്നത്. നാമം ജപിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ആ നാമം ജപിക്കാനുള്ള ടേസ്റ്റ് വരണം. അതിന് അങ്ങനെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കലികാലത്ത് നാമജപം മാത്രമാണ്
ഒരേ ഒരു നമുക്ക് വഴിയുള്ളത് എന്ന് ഭാഗവതത്തിലും പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ധന്യമാതാജി അതിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു കാണും, നാമജപത്തിന്റെ പ്രാധാന്യം. അപ്പോ എല്ലാവരും നാമം ജപിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ക്ലാസ് എല്ലാവരും മിസ് ചെയ്യാതെ അറ്റൻഡ് ചെയ്യുക. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? എല്ലാവരും രജിസ്റ്റർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാത്തവരെല്ലാവരും തന്നെ ലെവൽ 2 രേണു മാതാജി ലിങ്ക് ഇടുന്നതായിരിക്കും ഗ്രൂപ്പില് അതിൽ രജിസ്റ്റർ ചെയ്യുക. ആഴ്ചയിൽ 2 ക്ലാസ് ആണ്, പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നതാണ് ലെവൽ 2 ക്ലാസ്. ഈ 18 ദിവസത്തെ ക്ലാസ് മാതിരി ബ്രേക്ക് ഇല്ല, കണ്ടിന്യൂസ് ആയിട്ട് 18 അധ്യായം കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് വീണ്ടും 1ാമത്തെ അധ്യായം മുതൽ തുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഏത് ക്ലാസ്സിൽ ചേർന്നാലും, ചിലപ്പോൾ ഇപ്പോൾ 8th ചാപ്റ്റർ ആണ് ഈ ആഴ്ച തുടങ്ങാൻ പോകുന്നത്, നിങ്ങൾ അതിൽ വിഷമം വിചാരിക്കരുത്. കാരണം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 18 അധ്യായം കഴിഞ്ഞാൽ വീണ്ടും 1ാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നാളെ 8 മണിക്ക് ക്ലാസ് ഉണ്ട്, നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അല്ലെങ്കിൽ മറ്റന്നാള് ശനിയും ഞായറുമാണ് ക്ലാസ് ഉള്ളത്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ എന്തിനെ കുറിച്ചെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, പറയൂ. നമ്മൾ കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് പോകേണ്ടത് അവിടുന്ന്? അതെ, കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പിക്കപ്പ് ചെയ്യും മാതാജി. കാരണം നമ്മളെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് അവരാക്കും. നിങ്ങള് കാശ് പേയ്മെന്റ് ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളെ എത്ര മണിക്കാണ് അവിടെ എത്തുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഏത് ട്രെയിനിലാണ് വരുന്നത്, ഏത് ഫ്ലൈറ്റിലാണോ വരുന്നത്, എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം അറിയിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അവർ വന്ന് തന്നെ പിക്കപ്പ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിക്കപ്പും ഡ്രോപ്പും അവർ തന്നെ ചെയ്യും. അമ്പലത്തിൽ നിന്ന് വണ്ടി വരും. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ. പിന്നെ ഒരു കാര്യം, അടുത്ത ആഴ്ച ഒക്ടോബർ 9-ാം തീയതി പുതിയ ലെവൽ 1 ക്ലാസ് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് വളരെയധികം ഇഷ്ടമായി എന്ന് കേട്ടു. അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങളുടെ ബന്ധുക്കളെ, സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ലിങ്ക് അയച്ചു കൊടുക്കുക. അവരോട് എല്ലാവരോടും ജോയിൻ ചെയ്യാൻ പറയുക. അങ്ങനെ അവരും കൂടെ ഭഗവത്ഗീത കേൾക്കാനായിട്ട് അവരെയും കൂടെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും, നിങ്ങളുടെ എല്ലാവർക്കും വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാകും. ആ ഗ്രൂപ്പിലേക്ക് എല്ലാം ഈ ലിങ്ക് അയക്കുക. ഭാഗ്യമുള്ളവരെല്ലാവരും ജോയിൻ ചെയ്യട്ടെ. എല്ലാവരും ഭഗവത്ഗീത പഠിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. നമ്മളെല്ലാവരും പരിശ്രമിച്ചാൽ കൂടുതൽ ആൾക്കാരെ ഭഗവത്ഗീത പഠിപ്പിക്കാൻ സാധിക്കും. കുട്ടികളെയും കുട്ടികളുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് പറയുക. ഹരേ കൃഷ്ണ. രേണു മാതാജി, ഇനി വല്ലതും പറയാനുണ്ടോ? ഇല്ല. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലെവൽ 2 ലിങ്ക്, ക്ലാസ്സിൽ ചേരാനുള്ള ലിങ്ക് ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഹരേ കൃഷ്ണ. തുടർന്നും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു എന്നോട്. ധന്യമാതാജിയുടെ ക്ലാസ്, അതിനി സ്പെഷ്യലായിട്ട് രജിസ്റ്റർ ഒന്നും ചെയ്യണ്ട. ഈ ലിങ്ക് വഴി തന്നെ നിങ്ങൾക്ക് 8 മണി തൊട്ട് 9 മണി വരെ മാതാജിയുടെ ക്ലാസ്സിൽ കയറാവുന്നതാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ധന്യമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രേരണ മാതാജി, മാതാജി, വിജയ മാതാജി, സീത മാതാജി, ഹരേ കൃഷ്ണ. എല്ലാവരും വളരെ ഹെൽപ്പ് ചെയ്തു. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. Everybody, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. Continue the spiritual journey. ഹരേ കൃഷ്ണ. End ചെയ്യാണ്. ഹരേ കൃഷ്ണ. Everybody, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി.
Hare Krishna, Mini Mataji. Hare Hare Krishna Krishna. Mataji. Hare Krishna. Hare Krishna. Mini Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Thank Hare you. Krishna. Hare Krishna. Vijaya Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Hare Krishna. Krishna. Hare Krishna Hare Mataji. Krishna. Hare Krishna, Hare Gita Krishna. Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Okay. End ചെയ്യാണ്. Hare Krishna, everybody. Hare Krishna. Hare Krishna.